ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്നെ കുറച്ച് ഇതായിപ്പോയി, ഡിസ്റ്റർബ് ആയിപ്പോയി. ഹരേ കൃഷ്ണ. അമ്പലത്തിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ടുണ്ടാവണം. ശരി, നമുക്ക് പ്രാർത്ഥിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ നമ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടഗീ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം താംസ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജയ ഗുരുദേവ്ക്ക് ജയ അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ ഇന്ന് നമ്മള് അഞ്ചാമത്തെ അധ്യായം അല്ലേ? അഞ്ചല്ലേ? അതെ പ്രഭു. അഞ്ച്. അപ്പൊ അഞ്ചാം അധ്യായത്തില് ഭക്തി സേവനത്തിന്റെ പരിശുദ്ധി അല്ലെ? അത് കേൾക്കുമ്പോ തന്നെ നമുക്കറിയാം ഭക്തി സേവനം എന്ന് പറയുമ്പോൾ അത് കുറച്ച് ഏറ്റവും ഉയർന്ന തലാണ്. ഭക്തി എന്ന് പറയുമ്പോ അതില് പരിശുദ്ധി ഉണ്ടായി കഴിഞ്ഞാൽ ഇപ്പൊ നമ്മള് സാധാരണ രീതിയിൽ നമുക്കറിയാം ഒരു ക്ഷേത്രാചാരത്തിലാണെങ്കിലും ഭൗതികമായിട്ടും വേണം ആത്മീയമായിട്ടും പരിശുദ്ധി ഉണ്ടാവണം. രണ്ട് പരിശുദ്ധികൾ നമുക്കറിയാം. അപ്പൊ ശരിക്കും ആത്മീയമായിട്ടുള്ള പരിശുദ്ധി എന്ന് പറയുമ്പോൾ എന്തായിരിക്കും ആത്മീയമായിട്ടുള്ള പരിശുദ്ധി എന്ന് പറയുമ്പോൾ? എന്താണ് ആത്മീയമായി ഭക്തിയുടെ സേവനത്തിന്റെ പരിശുദ്ധി? ഭക്തി സേവനത്തിന്റെ പരിശുദ്ധി എന്ന് പറയുന്നത് എന്തായിരിക്കും? നമ്മുടെ അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള പരിശുദ്ധി എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചാണ് മോക്ഷവും ഒക്കെ പഠിച്ച്. അപ്പൊ അതിൽ നിന്ന് എന്താ മനസ്സിലായത് നമുക്ക് പരിശുദ്ധി എന്ന് പറയുമ്പോൾ?
ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള പാപം നമ്മുടെ ആത്മാവിൽ അതിനെ നമ്മൾ വൃത്തിയാക്കുന്ന ശുദ്ധീകരണ പ്രക്രിയ. അതെ, ശുദ്ധീകരണ പ്രക്രിയ അല്ലെ, ആത്മീയമായിട്ടുള്ള ശുദ്ധീകരണ പ്രക്രിയ. അപ്പൊ ശുദ്ധീകരിച്ചു കഴിഞ്ഞാലോ, ആത്മാവിനെ ശുദ്ധീകരിച്ചാൽ മാത്രമേ നമുക്ക് എന്താണ് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഭക്തിയുദ്ധ സേവനം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ശുദ്ധീകരണം എന്ന് പറയുമ്പോൾ എന്താണ്, വേറെ രീതി പറയുമ്പോൾ അതിൽ പല തലങ്ങളുണ്ട്. ഫസ്റ്റ് എന്ന് പറയുമ്പോൾ ഭൗതിക മാലിന്യങ്ങള് നമ്മൾ മാറ്റം ചെയ്യണം അല്ലെ. പിന്നെ എന്താണ്, പിന്നെ അടുത്ത പോയിന്റ് എന്താണ് നമ്മളെ, പിന്നെ അടുത്ത എന്തായിരിക്കും? അത് എങ്ങനെയാ പരിശീലനം നേടിയെടുക്കാം എന്നുള്ളത്. പരിശീലനം നമ്മൾ നേടിയെടുക്കുന്നുണ്ട്. എന്തൊക്കെ രീതിയിലാണ് നമ്മൾ ആത്മീയമായിട്ടുള്ള ശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടുള്ള ആ മാർഗങ്ങളൊക്കെ നമ്മൾ സ്വീകരിച്ച് നമ്മൾ പരിശുദ്ധീകരിച്ചു. പക്ഷെ അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് എന്താ പറയുന്നത്, നമുക്ക് ഒരു ഇച്ഛ ഉണ്ടാവാൻ പാടില്ല അല്ലെ, ഒരു ആഗ്രഹങ്ങൾ ഉണ്ടാവാൻ പാടില്ല. ഭൗതികമായിട്ടുള്ള ഒരു ആഗ്രഹങ്ങളും പാടില്ല. ആ അവസ്ഥയിൽ എത്തുമ്പോഴോ നമുക്ക് പരിശുദ്ധമായിട്ട് ഭക്തിയുദ്ധ സേവനങ്ങൾ നിർവഹിക്കാൻ കഴിയുള്ളൂ. അതേവരെ നമ്മൾ എന്താണ്, നമ്മുടെ ഹൃദയത്തെ പരിശുദ്ധീകരിക്കുക മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധീകരിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് എന്താണ് ആഗ്രഹം ഇല്ലാത്തൊരവസ്ഥ എത്തുള്ളൂ. കാരണം നമ്മൾ ഈ ലോകത്തിലല്ല, ഈ ശരീരമല്ല ഞാൻ എന്ന് മനസ്സിലാവുന്ന ഒരവസ്ഥ. ആ അവസ്ഥ എത്തുമ്പോഴാണ് നമ്മൾ പരിശുദ്ധീകരിക്കുന്നത്. ആ പരിശുദ്ധീകരിച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ ഇല്ലാതാവുള്ളൂ. അപ്പൊ ഒരേ ഒരു ആഗ്രഹം എന്തായിരിക്കും ആ സമയത്ത്? എന്തായിരിക്കും ആ സമയത്ത് ഉണ്ടാവുന്ന ആഗ്രഹം? എന്തായിരിക്കും? ഭഗവാനിൽ സത്യം കണ്ടെത്തുക, അല്ലെങ്കിൽ ഭഗവാനിൽ സാക്ഷാത്കരിക്കുക മാത്രമായിരിക്കും ലക്ഷ്യം. ആ അവസ്ഥ എത്തുമ്പോഴോ നമുക്കത് പറ്റുള്ളൂ. മനസ്സിലായില്ലേ? നമ്മളിപ്പോൾ ആഗ്രഹങ്ങളൊക്കെ പറയുന്നത് നമുക്ക് ഉണ്ടാവുന്ന ഇതൊക്കെ എന്ന് പറഞ്ഞ് ഇപ്പോഴും നമ്മൾ ഭൗതികതയിൽ തന്നെയാണ്. അതിൽ നമ്മൾ പരിശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുന്നു. അതിനത് ജന്മജന്മാന്തരങ്ങളൊക്കെ വേണ്ടി വരും എന്ന് പറയുന്നതിന്റെ കാര്യം. ഒരു ജന്മം കൊണ്ടൊന്നും ഭഗവാന് കിട്ടില്ല. അത്രയും പരിശുദ്ധീകരിച്ച് ഫസ്റ്റ് ലാസ്റ്റ് കൃപാസ്വാമി തന്നെ പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയോ എനിക്ക് വീണ്ടും അങ്ങനത്തെ ഒരു കുടുംബത്തിൽ ജന്മം കിട്ടാനുള്ള സാഹചര്യം ഉണ്ടായി, എനിക്കത് ഉയരാൻ പറ്റി എന്ന് പറയുന്നത്. അപ്പൊ ആ പരിശുദ്ധീകരണം എന്ന് പറയുമ്പോൾ ഇത് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതാരെങ്കിലും വായിക്കാം. 5-ാം അധ്യായത്തിലെ ആദ്യത്തെ പാരഗ്രാഫ് ഒന്ന് വായിച്ചോളൂ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. സത്യവതി മാതാജി വായിച്ചു. ഹരേ കൃഷ്ണ. ശ്രീല രൂപ ഗോസ്വാമി ഇതുവരെ ഉപദേശിച്ചതിന്റെ സാരം ഇങ്ങനെ സംഗ്രഹിക്കാം. ഭൗതിക കാര്യങ്ങളിലോ ആത്മീയ ദീപ്തിയിൽ വിലയം പ്രാപിക്കാനോ ഉള്ള താല്പര്യം നിലനിൽക്കുന്നിടത്തോളം കാലം ഒരാൾക്ക് ഭക്തിയുത സേവനത്തിന്റെ മണ്ഡലത്തിൽ കാലുകുത്താൻ സാധ്യമാവില്ല. ഭൗതിക പരിഗണനകൾക്കൊക്കെ അപ്പുറത്താണ് ഭക്തിയുത സേവനം. അത് ഏതെങ്കിലും രാജ്യത്തിന്റെയോ സമൂഹത്തിന്റെയോ വർഗത്തിന്റെയോ പരിതസ്ഥിതിയുടെയോ 4 അതിരുകൾക്കുള്ളിൽ ഒതുങ്ങുന്നതല്ല. ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നത് പോലെ ഭക്തി സേവനം സർവാതിശായിയാണ്, അഹൈതുകവും എന്തെങ്കിലും നേട്ടത്തിനോ പ്രതീക്ഷയോ ലക്ഷ്യമാക്കിയിട്ടുള്ളതല്ല. അത് യാതൊരു വിധമായ ഭൗതിക പരിതസ്ഥിതിയാലും നിയന്ത്രിതവുമല്ല. ഒരു തരത്തിലുമുള്ള ഭേദചിന്ത കൂടാതെ അത് എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. ജീവാത്മാക്കളുടെ എല്ലാം വ്യവസ്ഥാപിത ധർമ്മവും കൂടിയാണത്. അപ്പൊ ഇത് ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തന്നെ അല്ലെ, എന്തൊക്കെയാ പറയുന്നത്? നമുക്ക് ആഗ്രഹങ്ങൾ ഇല്ലാതിരിക്കുക. ആ അവസ്ഥ എത്തിക്കഴിഞ്ഞാലോ നമ്മ പരിശുദ്ധി പെർഫെക്റ്റ് ആയിട്ട്, അതായത് ഭക്തിയുദ്ധ സേവനത്തിന്റെ പരിശുദ്ധി എന്ന് പറയുമ്പോൾ നമുക്ക് എന്തൊക്കെ പാടില്ല? ഭൗതിക കാര്യങ്ങളിലോ ആത്മീയ ദീപ്തിയിൽ വിലയം പ്രാപിക്കാനുള്ള താല്പര്യം നിലനിൽക്കുന്നിടത്തോളം കാലം, നമ്മൾ ഉള്ളിൽ എന്തെങ്കിലും ഒരു ആഗ്രഹം നിലനിൽക്കുന്നിടത്തോളം കാലം നമുക്ക് ഭക്തിയുദ്ധ സേവനത്തിലേക്ക് കടക്കാൻ കഴിയില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആത്മീയം പോയിട്ട് നമുക്ക് ഭൗതികം തന്നെ നമുക്ക് വിടാൻ പറ്റൂല അല്ലെ. ഇപ്പത്തെ നമ്മളെ സാഹചര്യങ്ങൾ അങ്ങനെയാണ് അല്ലെ. ആത്മീയത പോട്ടെ, ഭൗതികത കഴിഞ്ഞിട്ടാണ് പിന്നെ ആത്മീയ മണ്ഡലം നമുക്കറിയാം, അല്ലെങ്കിൽ സ്വർഗലോകങ്ങൾ. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ആത്മീയ ലോകങ്ങൾ. ആത്മീയ ലോകത്തിന്റെ വിലയം അങ്ങനെ ചിന്തിക്കുന്നവർക്ക് പോലും, മുക്തി പോലും ആഗ്രഹിക്കുന്നവർക്ക് ഭക്തിയിലേക്ക് എത്താൻ കഴിയില്ല എന്ന് പറയുന്നത്.
ഭൗതിക പരിഗണനകൾക്കൊക്കെ അപ്പുറത്താണ് ഭക്തിയുത സേവനം. ഞാൻ ശരീരമല്ല ആത്മാവണെന്നുള്ള പരിപൂർണ, അതാണ് ആത്മസാക്ഷാത്കാരം. ആ ആത്മസാക്ഷാത്കാരത്തിൽ എത്തിയ വ്യക്തിക്കോ പരമാത്മാ സാക്ഷാത്കാരത്തിലേക്ക് എത്താൻ കഴിയുള്ളൂ. അത് ഏതെങ്കിലും രാജ്യത്തിന്റെയോ സമൂഹത്തിന്റെയോ വർഗത്തിന്റെയോ പരിസ്ഥിതിയുടെ 4 അതിരുകളിൽ ഒതുങ്ങുന്നതല്ല. അപ്പോ ഈ ഭക്തിയുത സേവനം എന്ന് പറയുന്നത് ഒരു സമൂഹമോ രാജ്യമായിട്ടൊന്നും ബന്ധമില്ല, അത് എല്ലാ ജീവാത്മാക്കൾക്കും ഉള്ളതാണ്. പക്ഷെ എന്താണ്, മനുഷ്യന് മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ട്? അപ്പൊ എല്ലാ ജീവാത്മാക്കളും എന്ന് ചോദിക്കുമ്പോ ആനയ്ക്കും പട്ടിക്കും പൂച്ചയ്ക്കും ഒക്കെ വരില്ലെന്ന് ചോദിക്കും. അപ്പൊ അതിന്റെ കാരണം എന്താണ്? അതിന്റെ കാരണം എന്തായിരിക്കും? മനുഷ്യർക്ക് സംസാരിക്കാൻ കഴിയുള്ളൂ. എന്താ? മനുഷ്യർക്ക് മാത്രമേ വിവേകബുദ്ധി മനുഷ്യർക്ക് മാത്രമേ ഉള്ളൂ. സംസാരിക്കാനുള്ള കഴിവ്, ബുദ്ധി. നമുക്ക് നമ്മളെ ചക്രത്തില് മനുഷ്യനാണ് ലാസ്റ്റ് പെർഫെക്റ്റ് ആയിട്ടുള്ളത്, അവബോധം വികസിച്ചിട്ടുള്ളത്, പരിപൂർണമായിട്ട് അവബോധം വികസിച്ചിട്ടുള്ളത് മനുഷ്യന് മാത്രമേ ഉള്ളൂ. പലർക്കും പല രീതിയിലുള്ള അവബോധം നമ്മൾ ഭഗവതിയിൽ പഠിച്ചു കഴിഞ്ഞു, നമുക്കറിയാല. പക്ഷി മൃഗാദികൾ അവർക്കുള്ള അവബോധം അതിനേലും കുറവായിരിക്കും. ഏത് മരങ്ങൾ, ചെടികൾ ഒക്കെ അറിയാം നമുക്ക്, അല്ലെ? അപ്പൊ അവർക്കായ അവബോധം വികസിക്കാത്തിടത്തോളം കാലം അവർക്ക് ഭക്തിയുത സേവനങ്ങൾ ചെയ്യാൻ കഴിയില്ല. അപ്പൊ ഏറ്റവും ഉയർന്ന തലത്തിലുള്ളതാണ് മനുഷ്യവർഗം. അപ്പൊ മനുഷ്യവർഗത്തിന് മാത്രമേ പരിശുദ്ധമായിട്ട് ഭക്തിയുത സേവനങ്ങൾ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പൊ മനുഷ്യനെ തന്നെ വീണ്ടും പല രീതിയിൽ തിരിച്ചിട്ടുണ്ട്. ഒരു രാജ്യക്കാര് അങ്ങനെ ഒന്നില്ല, രാജ്യമായിട്ട് ഇതിന് ബന്ധമില്ല. മനുഷ്യൻ എന്ന് പറയുമ്പോൾ ലാസ്റ്റാണ്. ഏതൊരു മനുഷ്യനും ഭക്തിയുത സേവനങ്ങൾ ചെയ്യാം എന്നാണ് പറയുന്നത്. ഏതെങ്കിലും നേട്ടമോ പ്രതീക്ഷയോ ലക്ഷ്യമാക്കിയുള്ളതല്ല ഭക്തിയുത സേവനം. ഭക്തിയുത സേവനം എന്ന് പറയുമ്പോ അതിനൊരു പ്രതീക്ഷ ഇല്ലാതിരിക്കുക. വളരെ സിമ്പിൾ കൺസെപ്റ്റ് ആണ്. നമ്മളെ അച്ഛൻ, അമ്മ, ചേട്ടൻ, ചേച്ചി, നമ്മളെ തൊട്ടടുത്തുള്ള ബന്ധുക്കള് നമ്മളെ സ്നേഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കൊന്നും പ്രതീക്ഷിച്ചിട്ടാവില്ല. അതിന് സ്നേഹം എന്ന് പറയില്ല, അതിന് പ്രേമം എന്ന് പറയില്ല. അത് തന്നെ ഇതില് ഒന്നും പ്രതീക്ഷിക്കാതെ ചെയ്യുന്നതാണ് ശരിക്കും അച്ഛലായിട്ടുള്ള പ്രേമം. യാതൊരു വിധമായ ഭൗതിക പരിസ്ഥിതിയിലും നിയന്ത്രിതവുമല്ല. യാതൊരു വിധമായ ഭൗതിക പരിസ്ഥിതിയാലും നിയന്ത്രിതവുമല്ല. അതായത് അതെന്താ ഉദ്ദേശിക്കുന്നത്? കാരണം ഈ പരിസ്ഥിതി മുഴുവനും എന്തിനുള്ളതാണ്? ശരീരത്തിനുള്ളതാണ്. ഇന്ന സ്ഥലത്താണല്ലോ എനിക്ക് ചെയ്യാൻ പറ്റില്ല, എനിക്ക് ഇപ്പൊ പറ്റില്ല, ഇതൊന്നും ഇതിന് സംഭവമല്ല. ഇതല്ലാതെ എന്താണ്? ശരീരത്തിനുള്ളതാണ്. ആത്മാവിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞത് പരമാനന്ദമാണ്. അപ്പൊ പരമാനന്ദത്തിന് വേണ്ടി എന്തും ചെയ്യും. ഒരു തരത്തിലുള്ള ഭേദചിന്ത കൂടാതെ അത് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. ജീവാത്മാക്കളുടെ എല്ലാം വ്യവസ്ഥാപിത ധർമ്മം കൂടിയാണ് എന്ത്? ഭക്തിയുത സേവനം. കാരണം എല്ലാവരുടെ ഉള്ളില് ആ ചൈതന്യം ഉണ്ട്. കാരണം നമുക്കറിയാം ആ ലെവലിലേക്ക് എത്തുമ്പോൾ, ആ ഉയർന്ന പദവിയിലേക്ക് എത്തുമ്പോൾ ആ ഭക്തൻ എല്ലാ ജീവജാലങ്ങളെയും ഒരുപോലെ കാണാൻ കഴിയും, അല്ലേ? അല്ലെങ്കിൽ ആ അവസ്ഥയിൽ എത്തുമ്പോ. അപ്പൊ ഞാൻ ചോദിക്കുന്നു, അപ്പൊ നമ്മളൊരു കടുവനെ കണ്ട്, അപ്പൊ കടുവനെ നമ്മൾ എന്താ ചെയ്യാം? ഭക്തിയുത സേവനത്തിന് ഉയർന്ന തലത്തിലെത്തി ഉള്ള വ്യക്തിക്ക് കടുവയെ കണ്ടു കഴിഞ്ഞാൽ ആ കടുവ എന്താ ചെയ്യുക? കടുവനെ എന്താ ചെയ്യാ വ്യക്തി? എല്ലാ ജീവാത്മാക്കളിലും പരമാനന്ദ ആത്മാംശമാണ്. എല്ലാതൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. നമ്മൾ നാമം ജപിച്ച് അതുവഴി മാറിപ്പോണം. ഹരേഷ്ണ എന്താ ചെയ്യേണ്ടത്? ഓരോരുത്തരൊന്ന് പറഞ്ഞ ഹരേഷ്ണ. ഓരോരുത്തരും ഇപ്പൊ നമ്മള് ആ ആത്മീയ ലെവലിൽ എത്തി നിൽക്കാം. അപ്പൊ നമ്മളൊരു കടുവനെ കണ്ട് നമ്മൾ എന്താ ചെയ്യാ? നമ്മള് ഭഗവാനെ വിളിക്കും പ്രഭുജി. ഭഗവാനെ വിളിച്ചിട്ട് അവിടെ നിന്ന് ഒഴിഞ്ഞു പോകും. ഹരേഷ്ണ. വത്സലമാതാജി ഹരേഷ്ണ. നമ്മൾ നാമം ജപിക്കും. ഓക്കെ, ഓടി രക്ഷപ്പെടും. ഓടിയല്ലോ. അത് നമ്മളത് ഭഗവാനാന്ന് പറഞ്ഞ അവിടെ നിന്നത് അത് നമ്മളെ അതെ, ഓടി രക്ഷപ്പെടും. ഭഗവാനാണെന്ന് വിചാരിച്ചോണ്ട് നിക്കാൻ പറ്റത്തില്ലല്ലോ. എല്ലാത്തിനും ഭഗവാൻ പണ്ടൊരു കഥയുണ്ടല്ലോ അങ്ങനെ ആനയുടെ. ഭഗവാനെ വിളിക്കാൻ തോന്നില്ല, പേടിച്ചിട്ട് ഓടും നമ്മള്. അല്ലേ? അപ്പൊ നമ്മള് ശരിക്കും പറഞ്ഞ ഇത്രയുള്ളൂ. അവരെന്താണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രതികരിക്കാന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് അവരെ നമ്മള് കൂട്ടിയിരുത്താനോ അതിനല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് അവരെ ജീവിതം കിട്ടിയത് അവരെ ജന്മം കൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാവും, അത്രേ ഉള്ളൂ. അതിൽ കൂടുതൽ നമ്മള് അന്ന് ഭഗവാൻ തന്നെയാണല്ലോ ഇത്, അന്ന് ശരി കടുവനെ പൂജിക്കാന്നുള്ള അവസ്ഥയിലേക്ക് പോവില്ല. എങ്കിൽ നമ്മൾ മരിക്കും അവിടെ. നമ്മുടെ ജീവിതം നോക്കും.
നമ്മളെ ജീവിതം നോക്കുക. അത് അപ്പൊ എന്താ പറഞ്ഞു വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഉയർന്ന തലത്തിലൊക്കെ ആകെ മാറിപ്പോയി. അതുപോട്ടെ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് കഴിഞ്ഞാൽ ഓരോ വ്യക്തിയുടെയും നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഓരോ വ്യക്തിയുടെ അവബോധത്തിനനുസരിച്ചായിരിക്കണം നമ്മൾ പ്രവർത്തിക്കേണ്ടത്. അതും ഭക്തന്മാരുടെ ഇടയിലും കാണാമെന്നു നമുക്ക്. ഭക്തന്മാരുടെ ഇടയിലും പല രീതിയിലുള്ള കൃഷ്ണാവബോധം എല്ലാവർക്കും ഒരേപോലെ ആവണമെന്നില്ല. എല്ലാവരും പല താഴ്ചയിലും ഉയർച്ചയും താഴ്ചയും ഉണ്ടാവും. എല്ലാ ജീവജാലങ്ങളിലും ഉണ്ടാവും അല്ലെ. ഇപ്പൊ ഒരു എക്സാമ്പിൾ, ഒരു നായ നമുക്കറിയാം, ഭഗവാന്റെ തന്നെ അംശമാണ്, നമ്മളൊക്കെ ജീവാത്മാവാണ്. അപ്പൊ എന്താണ് ആ നായക്ക് എന്താണ് അതിന് ഭക്ഷണം ആവശ്യമുണ്ടെന്ന് വെച്ചാൽ ഭക്ഷണം കൊടുക്കുക, അല്ലാണ്ട് വീട്ടില് പിടിച്ചിരുത്തല്ല നമ്മൾ ചെയ്യാം. മനസ്സിലായില്ലേ? പോയിന്റ് പറഞ്ഞത് മനസ്സിലായില്ലേ? മനസ്സിലായി. ആ പോയിന്റ് ആണ് അവബോധം എന്ന് പറയുമ്പോ. അതിന്റെ അവബോധം മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. പക്ഷെ അത് ഭഗവാന്റെ അംശമാണ്. അപ്പൊ അതിന് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കാം. അത് നമ്മൾ പഠിക്കുന്നുണ്ട്. ഏതിലാണ്? നമ്മൾ കുറച്ചു നേരത്തെ 3 തരം അധികാരികൾ പറഞ്ഞില്ലേ? ഏതൊക്കെയാണ് അത്? കനിഷ്ഠാധികാരി, മധ്യമാധികാരി. അപ്പൊ എന്താണ്? ഓരോ ലെവലിന് ഓരോരുത്തരെ മാറ്റാനുള്ള കഴിവ് ഓരോരുത്തർക്കും ഉണ്ടാവും. കനിഷ്ക അധികാരികൾക്ക് ഒരിക്കലും എന്താണ് ഏറ്റവും താഴ്ന്ന അവബോധമുള്ള വ്യക്തികളെ മാറ്റാനുള്ള കഴിവുണ്ടാവില്ല. ഫോർ എക്സാമ്പിൾ, ചൈതന്യ മഹാപ്രഭു ജഗായ മദായിനൊക്കെ മാറ്റണം പോലെ നമ്മ ജഗായിര മദായിര എഴുത്തി ചെന്ന് കഴിഞ്ഞാൽ എന്തായിരുന്നു സ്ഥിതി? നമ്മളിടിച്ച് കഴിഞ്ഞു അല്ലെ. അപ്പൊ അതൊന്ന് പറഞ്ഞ ആ അവബോധം, അവര് ജീവാത്മാവാണെന്നുള്ള ബോധം നമുക്ക് ഉണ്ടാവാം. പക്ഷെ എന്താണ് അവരോട് പെരുമാറാം. അതെന്ന് വെച്ചാൽ അവരോട് ദേഷ്യം അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ലെവൽ അനുസരിച്ചിട്ട് ഓരോരുത്തരുടെ അവബോധം മനസ്സിലാക്കാനുള്ള കഴിവ് നമ്മൾ നേടിയെടുക്കാം. പക്ഷെ അതിന്റെ അർത്ഥം അവർ ഉപദ്രവിക്കാനെന്നുള്ളതല്ല. അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. ഇപ്പൊ നായ വന്നു, അന്ന് നായ അയ്യോ ഭഗവാന്റെ അംശമല്ല, അന്ന് ശരി വീട്ടിൽ കിടത്താം എല്ലാം നമ്മൾ ചിന്തിക്കാം. നായ്ക്ക് ആവശ്യം എന്തായാലും ചില ഭക്ഷണം ആയിരിക്കാം, ഭക്ഷണം കൊടുക്കാം. മനസ്സിലായില്ലേ? അതാണ് ചെയ്യേണ്ടത്. അതാണ് അവബോധത്തിന്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് ഏറ്റവും ഉയർന്ന തലത്തിൽ എത്തുമ്പോഴാണ് എന്താണ് പരിശുദ്ധ ഭക്തിയുത സേവനം തുടങ്ങുള്ളൂ. അതിലെ ആഗ്രഹങ്ങളോ ഭൗതിക ആഗ്രഹങ്ങളോ ആത്മീയ ആഗ്രഹങ്ങളോ ഒന്നില്ലാത്ത അവസ്ഥ അവിടെ എത്തണം. അപ്പോഴോ എന്നാൽ പരിശുദ്ധമായിട്ട് ഭക്തിയുത സേവനം നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ എന്ന് പറയാണ്. അത് ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കർ ഭക്തിയുത സേവനം ഏതെങ്കിലും ഒരു വർഗത്തിന്റെ കുത്തകയല്ലെന്ന് സ്ഥാപിച്ചു. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ആര് തന്നെയല്ല, അയാൾ സ്വയം ഉത്തമ ബ്രാഹ്മണന്റെ പദവി ഉയർത്തപ്പെട്ടതായി കണക്കാക്കാനും തുടങ്ങി. നമുക്ക് ഭക്തി സിദ്ധാന്ത സരസ്വതി അല്ലെ, ഠാക്കൂർ പ്രഭുസ്വാമിയുടെ ഗുരു അല്ലെ, ഗുരു. അപ്പൊ എന്താ ഇതൊരു ഒരു കുലത്തിന്റെയോ ഒന്നിന്റേതല്ല. ഇത് ആർക്ക് വേണമെങ്കിൽ, അത് നമ്മൾ ഉദാഹരണങ്ങൾ ഇതിൽ വരുന്നുണ്ട്. ആർക്ക് വേണം, പുരാണങ്ങളിൽ തന്നെ പല ഉദാഹരണങ്ങൾ നമുക്ക് കാണാം. അപ്പൊ ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാം. ഇതിന് കുലോ ജാതിയോ അല്ലെങ്കിൽ രാജോ ഇതൊന്നായിട്ട് ബന്ധമില്ല എന്ന് ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തരികയാണ്. പത്മപുരാണം വശിഷ്ഠൻ ദിലീപിനോട് പറഞ്ഞു, രാജൻ ഭക്തിയുത സേവനം നടത്താൻ എല്ലാവർക്കും അവകാശമുണ്ട്. മാഘമാസത്തിൽ ഡിസംബർ ജനുവരി പ്രഭാതസ്ഥാനം നടത്താനുള്ള അവകാശം പോലെയാണ്. അപ്പൊ പത്മപുരാണത്തിന്റെ കോട്ടി പറയാണ്. ചിലവർ പറയും എനിക്കേ ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെയല്ല, ഇത് എല്ലാവർക്കും ചെയ്യാം. അതിന്റെ ഉദാഹരണങ്ങള് ഇപ്പൊ പത്മപുരാണത്തിനെ കോട്ട് ചെയ്ത് പറയാണ്. അതിൽ പറയണേ, പത്മപുരാണത്തിൽ വശിഷ്ഠൻ ദിലീപിനോട് പറയണ ഒരു പോയിന്റ് എടുത്തിട്ട് പറയാണ്, മാഘമാസ തണുപ്പ് സമയത്ത് അല്ലെ, മാഘമാസം എന്ന് പറയുമ്പോൾ സാധാരണ തണുപ്പ്, അപ്പോഴത്തെ പ്രഭാതസ്ഥാനം ചെയ്യണമെങ്കിൽ ചെയ്യാം. അത് എനിക്ക് ഇഷ്ടമുള്ളത് എനിക്ക് ചെയ്യാം, ഒരു കുഴപ്പമില്ലാന്ന്. പിന്നെ സ്കന്ദപുരാണത്തിൽ പറയുന്ന ഉദാഹരണം, മയൂരധ്വജം എന്ന രാജ്യത്തെ ശൂദ്രന് താഴെയുള്ള അധകൃത വർഗത്തിൽപ്പെട്ടവരെ ഭക്തിയുത സേവനത്തിലേക്ക് വൈഷ്ണവ രീതിയിലേക്ക് കൊണ്ടുവരാറുണ്ട്. അവരെ കണ്ടാൽ അവർ വൈകുണ്ഠത്തിൽ നിന്ന് വന്നവരാണെന്ന് തോന്നും. സാധാരണ ബ്രാഹ്മണനെ പെല്ലുന്ന സൗന്ദര്യമാണ് അവർക്കുള്ളത്. അപ്പൊ സ്കന്ദപുരാണത്തില് പറയുന്ന കാര്യം അങ്ങനെ എന്താണ്, ഇതാണ് ഇതിന്റെ പ്രത്യേകത. ഭക്തിയുത സമൃദ്ധ സിന്ധുവിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോ എന്ത് കാര്യം പറയുമ്പോഴും അതിൽ പുരാണങ്ങൾ കോട്ട് ചെയ്തിട്ടാ പറയുന്നത്, വെറുതെ പറയല്ല. ആരും രൂപഗോസ്വാമി ആണെങ്കിലും വെറുതെ കോട്ട് ചെയ്തിട്ടല്ല പറയുന്നത്, ഓരോ പുരാണങ്ങളിൽ. അതായത് ഇത് ആർക്കും ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ ആർക്കും ചെയ്യാം, അതിനൊന്നും വേണ്ട. ഇത് എവിടൊക്കെ പറഞ്ഞിട്ടുണ്ട്? പത്മപുരാണത്തിൽ പറഞ്ഞിട്ടുണ്ട്, സ്കന്ദപുരാണത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഹരിഭക്ത വിലാസത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് നമ്മൾ പറഞ്ഞില്ല. നല്ലൊരു അഡ്വക്കേറ്റിന്റെ ഡ്യൂട്ടി പോലെയാണ് പറയുന്നത്.
അടുത്തത് ഹരിഭക്തി വിലാസത്തിൽ പറഞ്ഞത് വൈഷ്ണവ മതത്തിലേക്ക് ഉപനയിക്കപ്പെട്ടുള്ള ഏതൊരാളും തീർച്ചയായും ബ്രാഹ്മണനായി തീരും. രസം ചേർന്ന വെള്ളോട് സ്വർണമാകുന്നത് പോലെ. അപ്പൊ അതിനൊരു ഉദാഹരണം പറയാണത്. അതേപോലെ തന്നെ ഏതാണ് വൈഷ്ണവ മതത്തിലേക്ക്. അപ്പൊ വൈഷ്ണവ മതം എന്ന് പറയുമ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് അവിടെ എത്തുമ്പോൾ എന്താണ്, അവിടെ എത്തുമ്പോൾ ബ്രാഹ്മണരും വൈഷ്ണവരും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ബ്രാഹ്മണരും വൈഷ്ണവരും നമ്മൾ കാണാറുണ്ട്. ബ്രാഹ്മണരും വൈഷ്ണവരും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ബ്രാഹ്മണർ ധർമ്മശാസ്ത്രങ്ങൾ പഠിച്ചവരാണ്. ബ്രഹ്മത്തെ അറിയുന്നവരാണ് ബ്രാഹ്മണര്. വൈഷ്ണവരോ? വൈശ്വര് വിഷ്ണു ഭക്തന്മാര്. വിഷ്ണു ഭക്തന്മാര് വൈഷ്ണവർ. അവരെ പ്രത്യേകത എന്താണ്? അവർക്ക് യാതൊരു ഒന്നും ഉണ്ടാവില്ല, ഭഗവാന്റെ സേവനം മാത്രമായിരിക്കും അല്ലെ? അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ വൈഷ്ണവർ അതൊരു തീർച്ചയായും ബ്രാഹ്മണനായി തീരും. അതായത് വൈഷ്ണവ മതത്തിലേക്ക് ഉപനയിക്കപ്പെട്ട ഏതായാലും തീർച്ചയായും ബ്രാഹ്മണനായി തീരും. അപ്പൊ ആ അറിവ് അത് ഭഗവാനാണെന്ന് ആർക്ക് മനസ്സിലാവും? വൈഷ്ണവ മതത്തിലുള്ളവർക്ക് അല്ലെങ്കിൽ വൈഷ്ണവ ദില്ലിക്കയിൽ മാറിയിട്ടുള്ളവർക്ക്, ഭഗവാൻ ആരാധിക്കുന്നവർക്ക് മനസ്സിലാവും അല്ലെങ്കിൽ അവരായി മാറും ബ്രാഹ്മണൻ. അറിവ് അവർക്ക് കിട്ടിയിരിക്കും എന്നാ പറയുന്നത്. പിന്നെ ഭക്തിയുദ്ധ സേവനം നോക്കട്ടെ ഒരു സെക്കൻഡ്. ഇതില് 65-ാമത്തെ പേജില് 3-ാമത്തെ പാരഗ്രാഫ് ഒന്ന് വായിച്ചോളൂ. ഇപ്രകാരം വൈഷ്ണവനായി തീരുന്നതോടെ അയാളുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ തീർന്നു എന്ന് ധരിക്കരുത്. ശ്രീല രൂപഗോസ്വാമി പറയുന്നുണ്ട്. തുടർന്നും വൈഷ്ണവ ചിട്ടയനുസരിച്ച് ജീവിക്കുക എന്നത് സർവപ്രധാനമാണ്. ആത്മീയ ആചാര്യനെ സ്വീകരിച്ച് ഉപനയനം കഴിഞ്ഞാൽ ഭക്തിയുത സേവനത്തിന്റെ ചിട്ടയും ക്രമവും ചട്ടങ്ങളും കണിശമായി തന്നെ പാലിക്കുക തന്നെ വേണം. അല്ലെങ്കിൽ അയാൾ പതിതനായി തീരും. താൻ കൃഷ്ണന്റെ ശരീരത്തിന്റെ അവിഭാജ്യ ഘടകമാണെന്നും ആ ഘടകത്തിന്റെ മാറ്റമില്ലാത്ത ധർമ്മമാണ് പൂർണ്ണത്തെ കൃഷ്ണനെ സേവിക്കുക എന്നതെന്നും അയാൾ എപ്പോഴും ഓർക്കണം. കൃഷ്ണനെ സേവിക്കാതിരിക്കുന്നതും പതനത്തിന് കാരണമാകും. മറ്റു തരത്തിൽ പറഞ്ഞാൽ വൈഷ്ണവ രീതി സ്വീകരിച്ചു എന്നതുകൊണ്ട് മാത്രം ഉത്തമ ബ്രാഹ്മണന്റെ നിലയിലേക്ക് ഉയരുന്നില്ല. വളരെ കർശനമായി തന്നെ അതിന്റെ തത്വങ്ങളെ അംഗീകരിച്ച് സ്വധർമ്മം മുറതെറ്റാതെ അനുഷ്ഠിക്കുക തന്നെ വേണം. ഹരേഷ്ണ പ്രഭു. അവരവരുടെ ധർമ്മം കൃത്യമായി അനുഷ്ഠിച്ചു പോന്നാൽ പതനത്തിന്റെ പ്രശ്നമേ ഉദിക്കുന്നില്ലെന്ന് ശ്രീല രൂപഗോസ്വാമി പറയുന്നു. ഇനി ഒരു പതനം സംഭവിച്ചാൽ തന്നെ വൈഷ്ണവൻ പ്രായച്ചിത്തം ചെയ്യേണ്ടതില്ല. തുടർന്നും ഭക്തിയുത സേവനത്തിന്റെ തത്വങ്ങൾ പൂർണ്ണമായി പാലിക്കുക മാത്രമേ വേണ്ടൂ. ഇതാണ് വൈഷ്ണവ അല്ലെ ഭക്തി സമ്പ്രദായത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ അത്ഭുതം. അതായത് വൈഷ്ണവ രീതിയിലുള്ള, അതായത് ഭക്തിയും മറ്റുള്ള കാര്യങ്ങളും അനുഷ്ഠാനങ്ങളും തമ്മിലുള്ള വ്യത്യാസങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തെ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ബ്രാഹ്മണനായ ഒരു വൈഷ്ണവനായി തീർന്നു എന്ന് വിചാരിച്ചിട്ട് പിന്നെ എനിക്കൊന്നും ചെയ്യണ്ട എന്ന് ചിന്തിക്കാൻ പറ്റില്ല. നമ്മളെ വൈഷ്ണവ രീതിയിൽ എന്തൊക്കെ ചിട്ടകൾ പറഞ്ഞിട്ടുണ്ട് അത് തീർച്ചയായിട്ടും നമ്മൾ ചെയ്തിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ എന്താണ് വീഴ്ചയ്ക്ക് സാധ്യതയുണ്ട് എന്ന് പറയാണ്. 2 പിന്നെ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ നമ്മൾ ചെയ്യുന്ന ധർമ്മം തെറ്റുകൾ സംഭവിക്കാം. അങ്ങനെ തെറ്റുകൾ സംഭവിച്ചാലും നമുക്ക് എന്താണ് അത് വീണ്ടും അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. നമ്മ വീണോടത്ത് തന്നെ നമുക്ക് വീണ്ടും എണീറ്റ് നടക്കാൻ പറ്റും. മറ്റത് അങ്ങനെയല്ല. മറ്റുള്ള ശാസ്ത്രങ്ങളിലും പ്രശ്നങ്ങൾ കാര്യങ്ങളിലും ഒക്കെ വരുമ്പോൾ എന്നാൽ അതിന് പ്രായശ്ചിത്തമുണ്ട് പലതരത്തിലുള്ള. അത് മുഴുവൻ നമ്മൾ ചെയ്തതിന് ശേഷമേ എത്തുള്ളൂ. ഇവിടെ അതില്ല. അതാണ് പറഞ്ഞത്. ഇതാണ് വൈഷ്ണവ ഭക്തി സമ്പത്തിൽ ഏറ്റവും ശ്രദ്ധമായ അത്ഭുതം. ഏത്? തുടർന്നും ഭക്തിയുത സേവനത്തിന്റെ തത്വങ്ങൾ പൂർണ്ണമായി പാലിക്കുക. അപ്പൊ നമ്മള് ചെയ്തുകൊണ്ടിരിക്കണം വൈഷ്ണവമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചില ദിവസങ്ങളിൽ ചിലപ്പോഴൊക്കെ നമുക്ക് വല്ല വീഴ്ചകൾ സംഭവിക്കാം. അങ്ങനെ വീഴ്ചകൾ വന്നു വെച്ചിട്ട് നമ്മൾ വിഷമിക്കേണ്ട എന്നും കൂടി നമുക്ക് പറഞ്ഞു തരുന്നു. നമ്മളെന്താ വീണ്ടും അത് ചെയ്യുക. അതാണ് ഏതിന്റെ പ്രത്യേകത? ഭക്തിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. മറ്റേത് അങ്ങനെയല്ല. വീഴ്ച കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളൊരു ബിൽഡിംഗ് ഉണ്ടാക്കുന്ന പോലെ, ബിൽഡിങ്ങിന്റെ തറ പൊളിഞ്ഞു കഴിഞ്ഞാൽ ബിൽഡിംഗ് തകർന്നു പോണ പോലെയാവും. പക്ഷെ ഇത് അങ്ങനെയല്ല. ഇത് ജസ്റ്റ് അപ്പൊ തന്നെ ഓട്ടോമാറ്റിക് റിപ്പയറിങ് അവിടെ നടക്കും. ഇതാണ് പ്രത്യേകത. അതാണ് പറഞ്ഞു തരുന്നത്.
അടുത്ത് വായിച്ചോളൂ. ആത്മബോധം. ഹരേഷ്ണ പ്രഭു വായിക്കുക. ആത്മാവബോധത്തിന്റെ വിധാനത്തിലേക്ക് ഉയർത്തപ്പെടുന്നതിന് 3 മാർഗങ്ങളുണ്ട്. കർമ്മം, ജ്ഞാനം, ഭക്തി. അനുഷ്ഠാനപരമായ പ്രവൃത്തികളാണ് കർമ്മത്തിന്റെ മണ്ഡലത്തിൽ. ജ്ഞാനം അഭ്യൂഹത്തിന്റെ മണ്ഡലമാണ്. ഭക്തിമാർഗം, അതായത് ഭക്തിയുത സേവനം സ്വീകരിച്ചവർക്ക് കർമ്മമാർഗമോ ജ്ഞാനമാർഗമോ ആവശ്യമില്ല. അവിടെ അനുഷ്ഠാനങ്ങൾക്കോ തത്വചിന്തകൾക്കോ സ്ഥാനമില്ല. ഹരേഷ്ണ പ്രഭു അടുത്ത വായിക്കട്ടെ. പറ്റും. അപ്പൊ ഇതിൽ പറഞ്ഞതൊക്കെ വളരെ സിമ്പിൾ ആണ്. നമ്മൾ ജനറൽ ആയിട്ട് ആത്മീയത എന്ന് പറയുമ്പോൾ 3 കാര്യങ്ങളാണ് ഇതിലുള്ളത്. കർമ്മം, ജ്ഞാനം, ഭക്തി. കർമ്മം, ജ്ഞാനം, ഭക്തി. കർമ്മം എന്ന് പറയുമ്പോ നമ്മളെ രീതി പറഞ്ഞ വളരെ സിമ്പിൾ, അനുഷ്ഠാനങ്ങൾ. ജ്ഞാനം എന്ന് പറയുമ്പോൾ എന്താണ്? അഭ്യൂഹങ്ങൾ, പഠനങ്ങൾ. ഇതൊക്കെ എന്താണ്? ജ്ഞാനത്തിൽ വരുന്നതാണ്. ഭക്തി എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് പരിപൂർണമായിട്ടുള്ള എന്താ ഭഗവാനിൽ പരിപൂർണമായിട്ടുള്ള ആശ്രയം അല്ലെ? അപ്പൊ ഈ 3 കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ എന്തിന് ഇവിടെ ശരിക്കും പറഞ്ഞത്, ഭക്തിയിലേക്ക് എത്തിയ വ്യക്തികൾക്ക് കർമ്മത്തിന്റെയോ ജ്ഞാനത്തിന്റെയോ ആവശ്യമില്ല. ഭക്തിയിലേക്ക് എത്താൻ വേണ്ടിയാണ് കർമ്മവും ജ്ഞാനവും. അപ്പൊ കർമ്മം ചെയ്യുന്ന വ്യക്തികൾക്ക് അവർ തെറ്റല്ല ചെയ്യുന്നത്, അവരെ പടികൾ തേടാണ്. എന്തിന്? ഭക്തിയിലേക്കുള്ള പടികൾ. ജ്ഞാനിയാണെങ്കിലും ഭക്തിയിലേക്കുള്ള പടികൾ തേടാണ്. ഭക്തനായി കഴിഞ്ഞാൽ ഇത് രണ്ടും ചെയ്യേണ്ടതില്ല. പക്ഷെ ഇത് രണ്ടും ചെയ്തുകൊണ്ട് തെറ്റൂല. രണ്ടും ഉണ്ട്. ഇത് രണ്ടും ചെയ്തുകൊണ്ട് തപസ്സും ഞാൻ ഇതൊക്കെ നല്ലതാണ്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. കർമ്മവും ജ്ഞാനം ചെയ്തുകൊണ്ട് തെറ്റല്ല. പക്ഷെ ഇതിന്റെ വഴിയാണ് ഇതൊക്കെ. എന്തിനു വേണ്ടി? ഭക്തിയിലേക്കുള്ള വഴിയാണ്. അപ്പൊ ആളുടെ ഒരാൾ ഭക്തനായി കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞത് അത് കഴിഞ്ഞു. അത് ചെയ്തു പോയിക്കൊണ്ടിരുന്നോണ്ട് വിഷമവുമില്ല. അത് നല്ലത് തന്നെയാണെന്ന് പറയുന്നത്. അപ്പൊ അവരവരുടെ കർമ്മം കൃത്യം അനുഷ്ഠിച്ചു പോന്നാൽ പതനത്തിന്റെ പ്രശ്നങ്ങൾ ഉദിക്കുന്നില്ലെന്ന് ശ്രീ രൂപ ഗോസ്വാമി പറയുന്നു. ഒരു പതനം സംഭവിച്ചാൽ തന്നെ വൈഷ്ണവ പ്രായശ്ചിത്തം ചെയ്യേണ്ടതില്ല. തുടർന്ന് ഭക്തിയുത സേവനത്തിന്റെ തത്വങ്ങൾ പൂർണ്ണമായി പാലിക്കുക മാത്രമേ വേണ്ടൂ. ഇതാണ് വൈഷ്ണവ ഭക്തി സമ്പ്രദായത്തിലെ ഏറ്റവും ശ്രദ്ധമായ അത്ഭുതം. ഇപ്പൊ നമ്മൾ പറഞ്ഞത്. കാരണം നമുക്ക് പതനം ഉണ്ടായി കഴിഞ്ഞാലും ഇപ്പൊ ചിലപ്പോൾ ചോദിക്കും, കുറച്ചു നാൾ കഴിഞ്ഞിട്ട് ചെയ്തില്ലെങ്കിൽ എന്തോ സംഭവിക്കും. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഒരു ചിന്താഗതി ഉണ്ട്, കൃഷ്ണനെ അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് അങ്ങനെ ഒരു പറഞ്ഞു കേട്ടിട്ടില്ലേ? ഭഗവാനെ വളരെ ശ്രദ്ധിക്കണം എന്നൊക്കെ കേട്ടിട്ടില്ലേ? പറയുമല്ലോ അല്ലേ? അതാണ് കാര്യം. മനസ്സിലായ? അത് ശരിക്കും ഇപ്പൊ കാര്യം മനസ്സിലാവുന്നുണ്ടല്ലോ. നമ്മള് ഒരിക്കലും ഭഗവാൻ അങ്ങനെ ചിന്തിക്കില്ല. ഭഗവാന്റെ ചിന്ത, കാരണം ഭഗവാന്റെ അംശമാണല്ലോ അതും. അപ്പോ എത്ര നമ്മൾ ചെയ്ത് നമുക്ക് തെറ്റുപറ്റി, കുഴപ്പമില്ല, വീണ്ടും ചെയ്തോ എന്ന് മാത്രമാണ് ഭഗവാന്റെ രീതിയിൽ പറയാന്ന് പറഞ്ഞത്. അതാണ് ശരിക്കും ഭക്തൻ. ഭക്തിമാർഗം, അതായത് ഭക്തിയുത സേവനം സ്വീകരിച്ചവർക്ക് കർമ്മമാർഗമോ ജ്ഞാനമാർഗമോ ആവശ്യമില്ല. അവിടെ അനുഷ്ഠാനങ്ങൾക്കോ തത്വചിന്തകൾക്കോ സ്ഥാനമില്ല. അപ്പൊ അനുഷ്ഠാനം എന്ന് പറഞ്ഞാൽ കർമ്മം, തത്വചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ജ്ഞാനം. സിമ്പിൾ. ശ്രീമദ് ഭാഗവതം കൃഷ്ണൻ ഉദ്ധവരോട് പറഞ്ഞു, യോഗ്യതയും അയോഗ്യതയും തമ്മിൽ ഇങ്ങനെ വേർതിരിക്കുക. ഭക്തിയുത സേവനത്തിന് വിധാനത്തിലെത്തിയവർ പിന്നീട് ഒരിക്കലും ബലദായകമായ കർമ്മങ്ങളിലോ ദാർശനികമായ അഭ്യൂഹങ്ങളിലോ അഭയം തേടുകയില്ല. ഭക്തിയുത സേവനത്തിൽ ഉറച്ചു നിന്ന ആചാര്യന്മാരും പ്രമാണങ്ങളും നിർദ്ദേശിക്കുന്ന ചിട്ടകൾ അനുസരിച്ച് ജീവിക്കുന്നെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും ഉയർന്ന യോഗ്യത. ഇപ്പൊ ഭാഗവതത്തിൽ തന്നെ ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, യോഗ്യത എന്നുള്ള സംഭവം ഭക്തിയിലില്ല എന്നാണ് പറഞ്ഞത്. നമ്മൾ ആചാര്യന്മാരും പ്രമാണങ്ങളും എന്താ പറയുന്നത് അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക. അത് നമ്മളെ ഭക്തിയിലേക്ക് കൊണ്ടുപോകും. അപ്പൊ നമ്മൾ പറഞ്ഞു, ശരിക്കും പരിപൂർണ ഭക്തിയിലേക്ക് എത്തിയവർക്ക് പിന്നെ ഒന്നും ആവശ്യമില്ല. പക്ഷെ നമ്മൾ എത്താത്തിടത്തോളം കാലം ഇതൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. ഏത്? വിഗ്രഹാരാധന, ഇതൊക്കെ അതിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇതൊക്കെ ആചാര്യന്മാർക്ക് നമുക്ക് കാണിച്ചു തരുന്ന എന്തിനാണ്? നമ്മൾ പതുക്കെ പഠിക്കുകയാണ്. മുന്നിലേക്ക് പോയി ലാസ്റ്റ് ആ വിധാനത്തിൽ എത്തുന്നവർക്ക് ഇതിന്റെ ഒന്നും ആവശ്യമില്ല. ആനന്ദത്തിൽ എത്തിക്കഴിഞ്ഞു. പക്ഷെ അവര് ഇറങ്ങി വീണ്ടും നമുക്ക് കാണിച്ചു തരാണ് എന്താണ്, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാലേ നമ്മൾ ഉയർന്നു പോകുള്ളൂ. അതിന് നമ്മുടെ നാട്ടില് പറയില്ല, എല്ലായിടത്തും ഭഗവാൻ ഉണ്ടല്ലോ, അപ്പൊ പിന്നെ എന്തിനാ അമ്പലത്തിൽ പോകണമെന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളുണ്ട്. എല്ലായിടത്തും ഭഗവാനുണ്ട്. ആ ഭഗവാനെ കാണാനുള്ള കഴിവ് ആർക്കില്ല എന്ന് മാത്രമേ. അമ്പലത്തിൽ പോയി കഴിഞ്ഞാലും ശ്രദ്ധിക്കുക, നമ്മള് പോണത് എന്തിനാണ്? അമ്പലത്തിൽ പോയി കഴിഞ്ഞാല് അമ്പലത്തിൽ പോണത് എന്തിനാണ്? ഭഗവാനെ കാണാൻ. ശരിക്കും പറയുന്നത് ഭഗവാൻ ഭക്തനെ കാണാനാണ് ഇരിക്കുന്നത് പറയാം.
നമ്മൾ പറയുന്നാലും നമ്മളെ നോക്കും ഭഗവാൻ. അല്ലെ, ഭക്തനെ കാണാനാണ് ഭഗവാൻ അവിടെ നിൽക്കണെന്നാ പറയുന്നത്. നമ്മ ചെന്ന് കഴിഞ്ഞാല് നമ്മ ഭഗവാനെ കാണാനെന്ന് പറഞ്ഞാല് നമ്മ ചെല്ലുമ്പോ ഭഗവാനെയാണോ കാണുന്നത്? നമ്മള് കാണുന്നില്ല, അവിടെ ഇവിടെ നിൽക്കുന്നവരെ കാണുന്നില്ല, വിഗ്രഹം അല്ല, കാണുന്നില്ല. ഭഗവാനെ കണ്ടെന്ന് വെച്ച നമ്മള് ഒരു മൂർത്തിയല്ല കാണുന്നത്, ഭഗവാനെയാണോ കാണുന്നത്? വിഗ്രഹം. അല്ല, വിഗ്രഹേ കാണും. വിഗ്രഹമല്ല കാണുന്നത്. അപ്പൊ നമ്മ അതെ. ഭഗവാനെ കാണണ്ട? ഇല്ല. കാണുന്നില്ല. അപ്പൊ ഭഗവാൻ ആരാണ് കാണുന്നത്? ഭഗവാൻ നമുക്ക് ഭഗവാൻ കാണാൻ നമ്മളെ പറ്റില്ല, നമുക്ക് ഭഗവാനെ കാണാൻ പറ്റില്ല, ഭഗവാന് നമ്മളെ കാണാൻ പറ്റും. ഭഗവാനെ കാണും. ഞാൻ ചോദിച്ചതല്ല, ഭഗവാനെ നമ്മ പോണത് ഭഗവാനെ കാണാനാണ് അല്ലേ? ഉം. നമ്മ ചെന്ന് കഴിഞ്ഞാൽ നമ്മ ഭഗവാനെ കാണുന്നുണ്ടാ? ഭൗതികമായിട്ട് ഇല്ല, ചോദിക്കും. വിഗ്രഹമാണ് കാണുന്നത്. നമ്മള് വിഗ്രഹം കാണും. നമ്മള് വിഗ്രഹമാണ് കാണുന്നത് അല്ലേ? ഉം. അപ്പൊ ഭഗവാനെ കാണാനാണ് പോണത്. ആരും ഒരു ഭക്തൻ ഭഗവാനെ കണ്ടു കഴിഞ്ഞാ വിഗ്രഹമല്ല കാണാ, ഭഗവാനെ തന്നെയാണ് കാണാം. മനസ്സിലായില്ലേ? അതെ. ഭക്തനെ കാണാനാണ് ഭഗവാൻ അവിടെ ഇരിക്കുന്നത്. അത് കാരണം കൊണ്ടാണ് നമ്മള് ക്ഷേത്ര ദർശനങ്ങളൊക്കെ പോകുമ്പോ കൂടുതലും ഭക്തന്മാരെ കൂടെ പോണെന്ന് പറയുന്നത്. മനസ്സിലായോ പോയിന്റ്? അപ്പൊ എന്താ സംഭവിക്ക? ഭക്തനെ കാണാൻ വേണ്ടി ഭഗവാൻ പല കാര്യങ്ങളും ചെയ്യും. അപ്പൊ അതിന്റെ കൂട്ടത്തില് നമുക്ക് ഭഗവാനെ കാണാൻ പറ്റും. അതാണ് നമ്മള് വലിയ വലിയ ഉയർന്ന ഭക്തന്മാരെ കൂടെ ക്ഷേത്ര ദർശനം നടത്തണം എന്ന് പറയുന്നതിന്റെ ഒരു കാര്യം. പല കാര്യങ്ങളുണ്ട്. ഒരു കാര്യത്തിൽ അവർക്ക് വേണ്ടി ഭഗവാൻ എല്ലാ വാതിലുകളും തുറന്നു അല്ലെ? നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി നമ്മളെ വീട്ടിൽ വരുമ്പോ നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. അതേപോലെ അതിന്റെ കൂടെ ഒരാളും കൂടി ഉണ്ടെങ്കിൽ അയാൾക്കും കയറാം. ഇപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി, നമ്മളൊരു വലിയ നല്ലൊരു ക്ലോസ് ഫ്രണ്ട് നമ്മളെ വീട്ടിൽ വരുമ്പോ നമ്മള് ചേരിട്ട് കൊടുക്കും, ഇരുത്തും ഒക്കെ ചെയ്യും. അപ്പൊ അതിന്റെ കൂടെ ആളെ നമുക്ക് അറിയില്ല, ആളെ കൂടെ വരുന്ന ആളുണ്ടെങ്കിലും അയാൾക്ക് ഈ എല്ലാം കിട്ടും ഇല്ലേ? ഇത് തന്നെയാണ് നമ്മൾ ഭക്തന്മാരെ കൂടെ ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നതിനുള്ള ഗുണം. എന്തിനാണ് ഭക്തന്മാരെ കൂടെ ക്ഷേത്ര ദർശനം? അതിന്റെ ഉത്തരം അത്. മനസ്സിലായില്ലേ? ഹരേ കൃഷ്ണ. എപ്പോഴും നമ്മൾ ക്ഷേത്ര ദർശനങ്ങൾ ചെയ്യേണ്ടത് ഗ്രൂപ്പായിട്ട് ഭക്തന്മാരെ കൂട്ടത്തിൽ പോവാം. യോഗ്യതയും അതിപ്പോ ചിലർ ചോദിക്കുമല്ലേ, ഇതെന്തിനു നമുക്ക് നമ്മൾ ഒറ്റയ്ക്ക് പോയ പോരെ, നമുക്ക് വല്ല പ്രശ്നം ഉണ്ടോ എന്നൊക്കെ പറയണതിന്റെ ആൻസർ അത്. നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മള് ഭഗവാനെ കാണില്ല, പിന്നെ നമുക്കില്ലാത്ത പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്ക് പെട്ടെന്നൊന്നും ഭഗവാനെ കാണാൻ കിട്ടില്ല. അതായത് അല്ലാത്ത തന്നെ പല പ്രശ്നങ്ങൾ വരും. നമ്മളത് ശ്രദ്ധിച്ചാൽ അറിയാം. ആചാര്യന്മാരെ വലിയ വലിയ ഭക്തന്മാരെ കൂടെ കാണുമ്പോ പറയും പെട്ടെന്ന് നമുക്ക് ദർശനം കിട്ടിയെന്ന് പറയും. ഒക്കെ ഇതിനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ അതിന് പറഞ്ഞ അപ്പൊ ഉയർന്ന ഭക്തന്മാർക്ക് പിന്നെ അവർക്ക് എന്താണ്, അവർക്ക് അനുഷ്ഠാനങ്ങളോ അതേപോലെ തന്നെ ജ്ഞാനോ ഇതൊന്നിൻ്റെ ഒന്നും ആവശ്യമില്ല ആ തലത്തിലെത്തിയവർക്ക്. ഹരേ കൃഷ്ണ. ഒരു സെക്കൻഡ്. മൂന്നാമത്തെ പേര വായിച്ചു. അതില് 66-ാമത്തേല് ലാസ്റ്റ് പാരഗ്രാഫ് ലാസ്റ്റ് ശ്രീമദ് ഭാഗവതത്തിൽ 1:5-17 നാരദമുനി വ്യാസദേവനെ ഉപദേശിക്കുന്ന ഭാഗം ഈ വീക്ഷണത്തെ പിന്താങ്ങുന്നുണ്ട്. തന്റെ നിയുക്ത ധർമ്മങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ കൂടി ശ്രീഹരിയുടെ പാതാരബിന്ദങ്ങളെ നേരിട്ട് അഭയം പ്രാപിക്കുന്നവൻ തെറ്റുകാരനാകുന്നില്ല. അതുമല്ല, ഏതു പരിതസ്ഥിതിയിലും അയാളുടെ നില സുരക്ഷിതമായിരിക്കുകയും ചെയ്യും. ഏതെങ്കിലും ദുർജന സമ്പർക്കം മൂലം ഭക്തിസേവനത്തിൽ ഭ്രഷ്ടനായാൽ തന്നെയും അഥവാ ഭക്തിസേവനം പൂർത്തീകരിക്കാനാവാതെ അകാലത്തിൽ മരിച്ചുപോയാൽ തന്നെയും അത് നഷ്ടമാവുകയില്ല. അതേസമയം വർണ്ണാശ്രമ ധർമ്മങ്ങൾക്ക് അനുസൃതമായി കർമ്മങ്ങൾ ചെയ്താൽ പോലും കൃഷ്ണാവബോധം ഉണ്ടാകുന്നില്ലെങ്കിൽ മനുഷ്യജന്മത്തിന്റെ പൂർണ്ണമായ സത്ഫലം അനുഭവിക്കാൻ സാധിക്കുകയില്ല. ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായകമല്ലെന്നു മനസ്സിലാക്കാതെ ഐന്ദ്രിയ സംതൃപ്തനത്തിനു വേണ്ടി പരക്കം പായുന്ന ബദ്ധാത്മാക്കൾക്ക് ലഭിക്കുന്നത് ജനന മരണങ്ങളുടെ പുനരാവൃത്തി മാത്രമായിരിക്കുമെന്ന് ചുരുക്കം. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഭാഗവതത്തിൽ ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തരണം അല്ലെ? കാരണം എന്ന് വെച്ചാൽ ഹരിയുടെ ഭഗവാന്റെ പാതാരന്ന് നേരിട്ട് അഭിപ്രായത്തിൽ തെറ്റുകാരനാകില്ല. എന്തെങ്കിലും നിമിത്തം മുഴുവനാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ തന്നെയും എന്താണ് അത് വീണ്ടും ഭക്തിധാൻ പൂർത്തിയാകാത്ത അകാലത്ത് മരിച്ചുപോയാൽ തന്നെയും അത് നഷ്ടമാകുന്നില്ല.
അതാണ് ഭക്തി നഷ്ടപ്പെടില്ല. നമ്മളത് പറഞ്ഞിട്ടുണ്ട്, അത് ഡിപ്പോസിറ്റ് ആയിട്ട് കിടക്കും. വേറെ അല്ലേ, പക്ഷെ വർണ്ണാശ്രമ ധർമ്മങ്ങൾ അതെന്താണ് ഭക്തിയിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് നമ്മൾ പരിപൂർണമാക്കി, അത് പരിപൂർണ്ണ സ്ഥിരമായിട്ട് അനുഷ്ഠാനങ്ങൾ. ചില ആചാര്യപ്രിയന്മാരെ കാണാം അല്ലെ, ആചാരത്തിന് വലിയ ഇമ്പോർട്ടൻസ് ഉണ്ടാകും. അപ്പൊ അതിന് പറഞ്ഞ ആ ആചാര്യം ചെയ്തുകൊണ്ട്, ആ ആചാര്യം എന്തിനാണ് ഭക്തിയിലേക്കുള്ളതാണ്. അപ്പൊ അത് പൂർണ്ണമാക്കിയിട്ടില്ലെങ്കിൽ വീണ്ടും നമ്മൾ അതിലേക്കാണ് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു പറയുന്നത്. അപ്പൊ വർണ്ണാശ്രമ ധർമ്മങ്ങൾ ഉണ്ടാക്കിയത് മുഴുവനും എന്തിനു വേണ്ടിയിട്ടാണ്? ഭക്തിക്ക് വേണ്ടിയിട്ടുള്ളതാണെന്നുള്ള സത്യം നമുക്ക് മനസ്സിലാക്കാം. അല്ലാണ്ട് അനുഷ്ഠാനങ്ങൾ വെറുതെ ചെയ്യാനുള്ള, അനുഷ്ഠാനം കൊണ്ടൊരു ലക്ഷ്യമുണ്ട്, അതാണ് ഇതിൽ പറയുന്നത്. അല്ലെങ്കിൽ ഈ ജനന മരണ ചക്രങ്ങൾ അല്ലെ, നമുക്കറിയാം, നമുക്ക് കൂടി വന്ന 100 വയസ്സാണ് നമ്മളെ ശാസ്ത്രങ്ങളിൽ മാക്സിമം മനുഷ്യന്റെ ആയുസ് പറയുന്നത്. അപ്പൊ 100 വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ, അപ്പൊ അത് കഴിഞ്ഞാൽ നമുക്ക് പോകണം ഇവിടെ നിന്ന്, ഒരു സംശയമില്ല അല്ലെ. അതിന്റെ 100 വയസ്സുണ്ടാവില്ല, ഇപ്പൊ 70, 75 ആ റേഞ്ചിൽ നിൽക്കണം. ഈ നമ്മൾ ജനിച്ചപ്പോ തൊട്ട് തുടങ്ങാണ് മരണം. അതേപോലെ തന്നെ ഇതിനേലും കൂടുതൽ ദേവന്മാർക്ക് ഉണ്ടെന്ന് മാത്രം വ്യത്യാസമുള്ളൂ, പക്ഷെ എല്ലാതും സംഭവിച്ചിരിക്കും. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഈ മനുഷ്യജന്മം കിട്ടിയിട്ടുള്ള കുറച്ചെങ്കിലും ഭക്തിയുത സേവനങ്ങൾ നമ്മൾ ചെയ്യണം. അത് ചെയ്തു കഴിഞ്ഞാൽ ഈ ഭാഗവതത്തിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, അത് അവിടെ കെടുക്കും. എവിടെയാ കെടുക്കണെന്ന് പറഞ്ഞ ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ചെയ്യുന്നത് നമുക്ക് പരിപൂർണമായില്ലെങ്കിലും, നമ്മൾ ഈ ജന്മത്തിൽ പൂർണ്ണത കിട്ടിയില്ലെങ്കിലും അടുത്ത ജന്മത്തിലേക്ക് നമ്മൾ അത് കൊണ്ടുപോകും എന്ന് ഭാഗവതത്തില് നാരദ മുനി വ്യാസദേവനോട് പറയുന്ന രംഗമുണ്ട്. ഓക്കെ, ഹരേ കൃഷ്ണ. അടുത്തത് ഇതിൽ പറഞ്ഞിട്ടുണ്ട്, ഋഷഭദേവൻ പുത്രന്മാരോട് ഭാഗവതത്തിൽ പറയാണ്, കാമ്യകർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരുടെ നേട്ടം ജനന മരണങ്ങൾ പുനരാവർത്തനമാണ്. വാസുദേവന്റെ നേർക്ക് സ്നേഹം എന്ന സരള വികാരം വളർത്തെടുക്കാത്തിടത്തോളം കാലം അവർക്ക് ഭൗതിക പ്രകൃതിയുടെ കർക്കശമായ നിയമത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാനാകാൻ സാധ്യമല്ല. അപ്പൊ ഇത് തന്നെ പറഞ്ഞത്, നമ്മളെ ജനന മരണ ചക്രങ്ങളിൽ നിന്ന് രക്ഷ നേടണമെങ്കിൽ നമുക്ക് എന്താണ് ഭഗവാനുള്ള സ്നേഹം വളർത്തിയിരിക്കണം. അതാണ് പ്രത്യേകത. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഉരക്കുടുക്കിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു മാത്രമേ ഉള്ളൂ. ഭഗവാൻ ഉദ്ധവരോട് പറയുന്ന വാക്കുകൾ, തന്റെ നിയുക്ത ധർമ്മങ്ങൾ മുഴുവൻ ഉപേക്ഷിച്ച് എന്നിൽ പൂർണ്ണമായി അഭയം പ്രാപിക്കുകയും എന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവരാണ് ഉത്തമൻ. ക്ലിയർ ആയിട്ട് ഭഗവാൻ ഭാഗവത്തിൽ വീണ്ടും പറഞ്ഞു തരാണ്. ആരോട്? ഉദ്ധവരോട് പറയാണ്, എന്നിൽ പൂർണ്ണമായി പ്രാപിക്കാം. നമുക്കറിയാം, ഭഗവതിയിലും അത് തന്നെയാണ് പറയുന്നത് അല്ലേ. അപ്പൊ ആ നിർദ്ദേശങ്ങൾ അനുസരിക്കുക, അവനാണ് ഏറ്റവും ഉത്തമൻ എന്ന് പറയുന്നത്. ധർമ്മം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞത് ഭഗവാനാണ്, അതാണ് പ്രത്യേകത. അപ്പൊ ഭഗവാന് വേണ്ടിയാണ് എല്ലാ ധർമ്മങ്ങളും. അപ്പൊ ഞാൻ ഈ ധർമ്മം ചെയ്തു, ഞാൻ അത് ചെയ്തു, ഇത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ധർമ്മത്തിന്റെ ലക്ഷ്യം ഭഗവാനാണ്. ധർമ്മത്തോ സാക്ഷാത് ഭഗവത് പ്രണീതം എന്ന് പറയുന്നത്. ഇപ്പൊ എല്ലാ നിർദ്ദേശങ്ങൾ അനുസരിക്കുന്നവനാണ് ഉത്തമ ഭക്തൻ എന്ന് പറയാണ്. ഓക്കെ, പിന്നെ ഇതിലെ 68-ത്തിൽ 2-ാമത്തെ പാരഗ്രാഫ് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഇതേ കരഭാജന മുനി ദിവ്യ മഹാരാജാവിനോട് പറയുന്നുണ്ട്. ഭാഗവതം 5:41. രാജൻ, വർണ്ണാശ്രമങ്ങൾക്ക് അനുസൃതമായ നിയത ധർമ്മങ്ങൾ ഉപേക്ഷിച്ചാൽ തന്നെയും ഭഗവത് പാദാരവിന്ദങ്ങളിൽ ശരണം പ്രാപിക്കുന്നവന് ഋണവിമുക്തമായി തീരുന്നു. മഹർഷിമാരോടോ പൂർവ്വപിതാക്കളോടോ ഇതര ജീവാത്മാക്കളോടോ കുടുംബത്തോടോ സമൂഹത്തോടോ അയാൾക്ക് യാതൊരു ബാധ്യതയും അവശേഷിക്കുന്നില്ല. പാപകർമ്മങ്ങളിൽ നിന്നുള്ള മുക്തിക്ക് വേണ്ടി അയാൾ പഞ്ചമഹായജ്ഞങ്ങൾ അനുഷ്ഠിക്കേണ്ടതുമില്ല. ഭക്തിയുത സേവനം നിഷ്ഠയോടെ നടത്തുക മാത്രമേ വേണ്ടൂ. പിറന്നു വീഴുമ്പോൾ തന്നെ മനുഷ്യൻ പലതരത്തിലും ഋണബദ്ധരാണ്. വേദങ്ങളും മറ്റു മതഗ്രന്ഥങ്ങളും വായിക്കുന്നത് കൊണ്ട് അവർ ഋഷിമാരോട് കടപ്പെട്ടിരിക്കുന്നു. ഉദാഹരണത്തിന് വ്യാസനിർമ്മിതമായ ഗ്രന്ഥങ്ങൾ നാം പ്രയോജനപ്പെടുത്തുന്നു. വ്യാസദേവൻ നമുക്ക് വേണ്ടി വേദങ്ങൾ എഴുതി. അതിനു മുമ്പ് വേദങ്ങൾ വായ്മൊഴിയായി തലമുറകളിലേക്ക് പകരുകയായിരുന്നു പതിവ്. വേദമന്ത്രങ്ങൾ ശിഷ്യന്മാർ കേട്ടു പഠിക്കുകയായിരുന്നു പണ്ടൊക്കെ. പിൻകാലത്ത് ഇനിയുള്ള കാലം ആളുകൾ ഓർമ്മശക്തി കുറവുള്ളവരായിരിക്കും എന്ന് മനസ്സിലാക്കി അവയെല്ലാം എഴുതി സൂക്ഷിക്കണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. അതിന്റെ ഫലമായിട്ടാണ് പുരാണം, വേദാന്തം, മഹാഭാരതം, ശ്രീമദ് ഭാഗവതം തുടങ്ങിയ ഗ്രന്ഥരൂപത്തിൽ വൈദിക ജ്ഞാനം മുഴുവൻ അദ്ദേഹം വക തിരിച്ചു തന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ വീണ്ടും റിപ്പീറ്റ് ചെയ്യാനാണ് ഇതൊക്കെ. എന്നിട്ടാണ് വർണ്ണാശ്രമ നിയമങ്ങൾ ഉപേക്ഷിച്ചാൽ തന്നെയും വർണ്ണാശ്രമ ധർമ്മങ്ങളിൽ വരുന്നതാണ്
ഇവരൊക്കെ, അതായത് ആരൊക്കെയാണ് വരുന്നത്? മഹർഷിമാര്, പൂർവ്വപിതാക്കന്മാര്, ഇതര ജീവാത്മാക്കള്, കുടുംബം, സമൂഹം. ഇതൊക്കെ എന്താണ്? ഇവരൊക്കെയാണ് നമ്മ കടം എന്ന് പറയും. നമുക്ക് കടാണ് ഇവർക്ക്. നമ്മൾ ഈ ഭൗതിക ലോകത്തിലേക്ക് വരുമ്പോ തന്നെ ഇത്ര കടായിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വരുന്നത്. ഈ കടം വീട്ടാന്നുള്ളത് നമ്മളെ ഡ്യൂട്ടിയാണെന്ന് പറയുന്നത്. എപ്പ വരെ കടം എപ്പ വീട്ടാതിരിക്കാം? നമുക്ക് ഭഗവാനിൽ പൂർണ്ണ ശരണാഗതി കിട്ടിക്കഴിഞ്ഞാൽ ഇവരോട് കടയില്ല. അല്ലാത്തോടത്തോളം കാലം ഇവരോട് നമ്മൾ കടാണെന്ന് പറയുന്നത്. അതാണ് ഇതിൽ പറയുന്നത്. അപ്പൊ പിന്നെ വേദങ്ങളുടെ കാര്യം പറഞ്ഞു. വേദങ്ങള് അല്ലെ? അപ്പൊ വേദം നമ്മൾ പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആരോട് കടായി? നമ്മളെ മുനിമാരോട് നമുക്ക് കടായി. അതാണ് പറഞ്ഞത്. അപ്പൊ ഇതൊക്കെ എപ്പോ നമുക്ക് വീട്ടാൻ പറ്റും? ഭഗവാനിലുള്ള അർപ്പണ മനോഭാവം എന്ന് കിട്ടണോ അന്ന് മാത്രമേ നമുക്ക് ഇവരോടുള്ള കടം വീട്ടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് എന്താ, സാധാരണ രീതിയിൽ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട് അല്ലെ, നമ്മൾ ഇന്നാളാരൊക്കെ 10 രൂപ വാങ്ങിച്ചു കഴിഞ്ഞാൽ സഹായം അല്ലെ, നാളെ അടുത്ത ഏതെങ്കിലും ജന്മത്തില് നമുക്ക് അത് തിരിച്ചു കൊടുക്കേണ്ടി വരും. കേട്ടിട്ടില്ലേ? അത് കേട്ടിട്ടില്ലേ? കേട്ടിട്ടില്ലേ? ഇതാണ് സംഭവം. അത് കുറച്ചും കൂടെ ഷോർട്ടായിട്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. നമ്മള് എല്ലാവരായിട്ട്, നമ്മുടെ ചുറ്റുപാടുള്ള എല്ലാ ജീവജാലങ്ങളായിട്ട് നമുക്ക് കടമാണ്. അത് നമ്മൾ ഓരോ സെക്കൻഡ് കടം വാങ്ങിച്ചുകൊണ്ടിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ എന്താണ്? ഈ ജന്മത്തിൽ പൂർത്തീകരിച്ചില്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ ചെന്ന് പൂർത്തീകരിക്കണത്. നമ്മ പറഞ്ഞില്ല കാരണം നമ്മള് ഒരു ജീവനെ ഭക്ഷിച്ചു കഴിഞ്ഞാൽ നാളെ ആ ജീവി ഭക്ഷിച്ചിരിക്കും നമ്മളെ. അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ കടങ്ങള് തീരില്ല. അതാണ് സംസാരസാരം അല്ലെ? ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുക. അത്രയും എന്താണ് നിയമങ്ങളുള്ളതാണ്. അത്തരം കർക്കശമായിട്ടുള്ള നിയമങ്ങളാണ് ഭൗതിക ലോകത്തിന്. ഇതിന് വിടുതൽ കിട്ടില്ല എന്നാ പറഞ്ഞു തരുന്നത്. അപ്പൊ നമുക്ക് ഈ കടങ്ങള് നമുക്ക് ജീവിതത്തിൽ മാറ്റാനേ കഴിയില്ല എന്ന് പറഞ്ഞു. നമ്മൾ ഭൗതിക ലോകത്തിൽ വന്നോ അന്ന് തൊട്ട് നമ്മള് കടക്കാരനായി. അത് കഴിഞ്ഞിട്ട് ഈ ജീവിതം കഴിഞ്ഞ് അടുത്ത ജീവിതത്തിൽ പോകുമ്പോ അതിനേയും വലിയ കടക്കാരനാവും. അപ്പൊ കടത്തിന്റെ മുകളിൽ കടാവും നമ്മൾ. ഈ കടം മാറ്റണമെങ്കിൽ ആകപ്പാടുള്ള ഒരു മാർഗം ഭഗവാനിൽ ശരണം പ്രാപിക്കാന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ വലിയ കടക്കാരനായി കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യാ? ബാങ്കിൽ ചെന്ന് ബാങ്ക് മാനേജരോട് പറയും അല്ലെ എന്ന് പറയുന്ന പോലെ. ഓക്കെ, അടുത്തത് എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച്, അത് അടുത്തിൽ വാങ്ങിച്ചിട്ട് അടുത്ത വായിച്ചോളൂ. 68 രണ്ടാമത്തെ തരാം. പ്രഭു വായിച്ചോളൂ. ഹരേ കൃഷ്ണ. നമുക്ക് കടപ്പാടുള്ള മറ്റു ചില മഹർഷിമാരാണ് എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ചിട്ട് നമുക്ക് കടപ്പാടുള്ള മറ്റു ചില മഹർഷിമാരാണ് ഗൗതമൻ, നാരദൻ, ശങ്കരാചാര്യർ തുടങ്ങിയവർ. അവരുടെ ജ്ഞാനം നാം ഉപയോഗപ്പെടുത്തുന്നു. പിതൃക്കളോടുള്ള ഋണമാണ് മറ്റൊന്ന്. നമുക്ക് ജന്മം തന്നത് അവരാണ്. അത് തന്നെ കടപ്പാടിന് കാരണം. അവരുടെ പേരും പെരുമയും സമ്പത്തും എല്ലാം നാം പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. ഈ കടം വീട്ടാനാണ് മരണശേഷം അവർക്ക് പിണ്ഡം അർപ്പിക്കുന്നത്. ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, മനുഷ്യവർഗം, മൊത്തത്തിൽ നമുക്ക് പലതരത്തിൽ സഹായം നൽകുന്ന ജീവികൾ. നമ്മുടെ കടപ്പാടിന്റെ പട്ടിക അവസാനിക്കുന്നില്ല. ഹരേ കൃഷ്ണ പ്രഭു. ഇനി അടുത്ത വായിക്കണോ? വായിക്കട്ടെ. ഇങ്ങനെ ദേവന്മാർ, പൂർവ്വപിതാക്കൾ, ഋഷിമാർ എന്നിവരോടും മൃഗങ്ങളോടും മൊത്തത്തിൽ സമൂഹത്തോടും നമുക്കും കടപ്പാടുണ്ട്. എന്നാൽ ഭക്തിയുത സേവനത്തോടെ എല്ലാ കടമകളും ഉപേക്ഷിച്ച് ഭഗവാനെ ശരണം പ്രാപിക്കുന്നവന് പിന്നെ ഒരു കടവും ശേഷിക്കുന്നില്ല. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ക്ലിയർ ആയില്ല? അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് കടം എന്ന് പറഞ്ഞത് ഭൗതിക ലോകത്തിൽ വന്ന കടമാണ്. നമുക്ക് തുടക്കം തൊട്ട് അവസാനം വരെ കടാണ്. അപ്പൊ കടം വീട്ടാൻ വേണ്ടി അടുത്ത ജന്മം എടുക്കും, അതും വീട്ടാണ്ടാകുമ്പോൾ അടുത്ത ജന്മം എടുക്കും. ഇങ്ങനെ കടത്തിന്റെ മുകളിൽ കടക്കാരനായിട്ട് മാറും ചുരുക്കി പറഞ്ഞു. അപ്പൊ കടം വീട്ടാൻ നമുക്ക് പറ്റുന്നത് എന്താണ്? ഭഗവാനെ ശരണം പ്രാപിക്കാണ്. പിന്നെ ഒരു കടവും ശേഷിക്കുന്നില്ല. അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത് എന്താണ് അടുത്തതിൽ വരുന്നത്? സർവധർമ്മ പരിത്യാജ മാമേക ശരണം പ്രജോ അഹന്തോ സർവപാപേഭ്യോ മോക്ഷിഷ്യാമി മാ ശുചഃ എന്ന് പറയുന്നത്. എന്നെ ശരണം പ്രാപിക്കുക, അതാണ് ഇതിൽ പറഞ്ഞു വരുന്നത്. പിന്നെ മറ്റു കടമൊന്നും സാധിക്കുക എന്ന് ചിന്തിക്കുക. പക്ഷെ ഭഗവാൻ ആവർത്തിച്ച് സംശയിക്കേണ്ട. ഭഗവാൻ പറയാണ്, ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാണ്, സംശയിക്കേണ്ട, നീ എന്നെ ശരണം പ്രാപിച്ചിരിക്കും. നിന്റെ എല്ലാ പാപങ്ങളും, കാരണം നമ്മ പാപ പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക, അത് മുഴുവനും ഞാൻ ഏറ്റെടുക്കുന്നു, നീ എന്നിൽ ശരണം പ്രാപിക്കൂ എന്ന് പറയാണ്. ഓക്കെ, അടുത്തത് ഒരു സെക്കൻഡ്. അപ്പൊ ഇതില് ശങ്കരാചാര്യന്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ മായാവാദ സിദ്ധാന്തം എന്ന് പറയുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ശരിക്കും ശങ്കരാചാര്യരല്ല ഡയറക്റ്റ്, പക്ഷെ ശങ്കരാചാര്യനോട് ബന്ധപ്പെട്ട് വരുമ്പോൾ മായ സിദ്ധാന്തം വരുന്നുണ്ട്.
എന്താണ് മായ സിദ്ധാന്തം നമുക്ക് കേട്ടിട്ടുണ്ട്? മായ എന്തായിരിക്കും മായ? കേട്ടിട്ടുണ്ട് പ്രഭു. ശരിക്കും എന്താണെന്ന് അറിയില്ല പ്രഭു മായാവാദികളെന്ന് പറഞ്ഞ. അതാണ് ഞാൻ അതിനൊക്കെ വായിച്ചപ്പോഴാണ് നമ്മൾ മായ എന്ന് പറയുമ്പോൾ നമ്മൾ പറയുമ്പോൾ അല്ലാതെ മായാണ് പെട്ടെന്ന് നമുക്ക് മനസ്സിലാവുന്ന ഒരു ഭാഷ പറയാം. പെട്ടെന്ന് നമ്മൾ സ്വപ്നം കാണുന്നിരിക്കാം. നമ്മൾ സ്വപ്നം കാണുമ്പോൾ എന്താണ് ശരിക്കും നമുക്കത് ഫീൽ ചെയ്യും അല്ലെ? നമ്മളൊരു കടുവ കടിക്കാൻ വന്നു, നമ്മൾ കടുവ കടിക്കുമ്പോഴേക്കും നമ്മൾ കിടന്ന് വേർത്ത് ഓട്ടം ചാടക്കം ബെഡ്മില്ലിട്ട് കാണും അല്ലേ? മായ. പക്ഷെ എന്ന് നമ്മൾ കണ്ണ് തുറക്കണോ നമുക്കിത് മനസ്സിലാവും എന്താണ് ഇത് സ്വപ്നമാണ്. ഇതാണ് മായ സിദ്ധാന്തം. ഇതൊക്കെ മായാണ്, നമ്മ കണ്ണ് തുറക്കാത്ത പ്രശ്നമാണ് എന്ന് പറയുന്നതാണ്. അതാണ് മായ സിദ്ധാന്തം എന്ന് പറയുന്നത്. അതായത് വേറെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ സ്വപ്നങ്ങളാണ് നമ്മളിതെല്ലാം. നമ്മളെ രീതി പെട്ടെന്ന് മനസ്സിലാക്കണേ. അല്ല പ്രഭു, ഈ മായാവാദികൾ എന്ന് പറഞ്ഞ മായാവാദികൾ അതാണ് പറഞ്ഞത്, ഇതല്ലാതെ മായയാണ്, ആക്ച്വലി ഇല്ലാത്തതാണ് എന്നാ പറയുന്നത്. ഇല്ലാത്തതാണ്, നമുക്കൊരു തോന്നലാണ്. മായ എന്ന് പറഞ്ഞൊരു തോന്നൽ എന്നല്ലേ അല്ലേ? മായാവാദികളാണോ? അല്ല, നമ്മൾ മായാവാദികളല്ല. നമ്മളിതില് ഭഗവാൻ സൃഷ്ടിച്ചതാണിത് അല്ലേ? നമ്മൾ അങ്ങനെയല്ല പഠിച്ചത്. ഒരു കാര്യം സൃഷ്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് മായാവണം എങ്ങനെയാണ്? അതാണ് ഈശ്വരനില്ലാന്ന് വിശ്വസിക്കുന്നവരല്ലല്ലോ പ്രഭു. ഈശ്വരനില്ലാന്ന് വിശ്വസിക്കുന്നവരല്ല. പക്ഷെ എന്താണ്, ഇതെല്ലാതും മായയാണ്, മായയുടെ അപ്പുറത്തേക്ക് നമ്മൾ കടക്കണം എന്ന് മാത്രം വെച്ച് നിർത്താണ് അവര്. മനസ്സിലായില്ല? അതായത് ഇത് ഈ ലോകം മിഥ്യയാണ്, ഇല്ലാത്തതാണ്, മായയാണ് എന്ന് മാത്രം പറയണവര്. അതിന്റെ അപ്പുറത്തേക്ക് നമ്മൾ പറഞ്ഞില്ല, സ്വപ്നത്തിന്റെ കാര്യം പറഞ്ഞ പോലെ നമ്മൾ ഭഗവാൻ ഇല്ല എന്ന് പറയുമല്ലേ അവര്? ഭഗവാൻ ഇല്ല, ഭഗവാൻ ഇല്ല എന്നൊന്നും പറയണില്ല അവര്. ഭൗതിക ലോകം ഇല്ല എന്ന്, ഭൗതിക ലോകത്ത് കാണുന്നതല്ല അത് മായ, അതായത് ഇല്ലാത്തതാണ്. അപ്പൊ ഇല്ലാത്തതിന്ന് പുറത്തേക്ക് കിടക്കാം നമ്മൾ, അത്രയും പറയുന്നുള്ളൂ. അവിടെയാണ് പ്രശ്നം. അവിടെ ഇത് മായ, അത് ഇത് പുറത്തേക്ക് കിടക്കാം. അവർക്ക് ആധ്യാത്മിക ലോകം ഇല്ലേ? അവർക്ക് ആധ്യാത്മിക ലോകം എന്ന് പറഞ്ഞ സംഭവം ഇല്ലേ? അവര് ആധ്യാത്മിക ലോകം എന്ന് പറയുമ്പോ അത് ശൂന്യവാദം, ശൂന്യാണ്. മനസ്സിലായില്ലേ? അതിലേക്ക് അങ്ങോട്ട് എത്തിയിട്ടില്ല അവര്. നമ്മളിപ്പോ ഒരു യാത്രയിൽ ചെയ്യുമ്പോൾ പല പല കാര്യങ്ങൾ കാണുന്ന പോലെയാണ് മായാവാദികളുടെ കാര്യം. നിർവിദ്യവാദികളും ആയ ഗ്രേഡിലുള്ളതാണ് അവര്. നമ്മ പഠിച്ചില്ലേ ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനേതി പഠിച്ചില്ലേ? ഈ അവസ്ഥയാണ്. ഓരോരുത്തരും ഓരോ രീതിയിൽ പഠിച്ചു പോകുമ്പോ ഓരോന്നും അവർ അനുഭവിക്കണാണ്. മനസ്സിലായില്ലേ? അപ്പൊ നമ്മള് മായാവാദികൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ പറയുന്നത്, നമ്മൾ സ്വപ്നം കാണുമ്പോ നമുക്കൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് അല്ലെ? നമുക്കിപ്പോ ശരിക്കും ഇപ്പൊ നമ്മൾ ക്ലാസ്സിൽ കാണുന്ന പഠിക്കുന്നതൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതേപോലെ ഇപ്പൊ അതിനൊരു ഉറക്കത്തിനോട് ഉറക്കം, നമ്മൾ ഉറങ്ങുമ്പോൾ എന്താണ് സ്വപ്നം കാണുന്നത്? സ്വപ്നത്തിൽ കടുവ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഫീൽ ചെയ്യുക? ശരിക്കും കടുവ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നു, ഒരു സംശയമില്ല അല്ലെ? പക്ഷെ കടുവയില്ല, കണ്ണ് തുറന്നു കഴിഞ്ഞാൽ കടുവയില്ല, നമ്മൾ കിടന്നുറങ്ങും. ഇതാണ് മായാവാദം. അതാണ് മായാവാദികളും അങ്ങനെ. മായാവാദികൾ അങ്ങനെയാണ് വിശ്വസിക്കുന്നത് ഈ ഭൗതിക ലോകത്ത്. മനസ്സിലായില്ലേ? പിടിയിട്ടില്ല. അതിന് പറഞ്ഞത് നമ്മൾ ഇല്ലാത്ത കാര്യങ്ങളാണ് ഈ ലോകം. അതെ, ഇല്ലാത്ത ഈ ലോകം മിഥ്യയാണ്, അതായത് ഈ ലോകം ഇല്ല എന്നാണ് വിശ്വസിക്കുന്നത്. മായയാണ്, നമുക്കൊരു തോന്നലുള്ളൂ എന്നാ പറയുന്നത്. അപ്പൊ ശങ്കരാചാര്യർ അങ്ങനെയല്ല പറഞ്ഞത്. ശങ്കരാചാര്യരുടെ പിന്നെ പറഞ്ഞു പിന്നെ അതിന്ന് അത് നമ്മ അത് പഠിച്ചിട്ടുള്ളതാണ്, നമ്മൾ പറഞ്ഞിട്ടുള്ളതല്ല. അതിങ്ങനെ ഒരേ കാലഘട്ടത്തിൽ ഭഗവാന്റെ അവതാരങ്ങൾ വരുന്നത് പല കാര്യങ്ങൾക്കായിരിക്കും. ശങ്കരാചാര്യന്റെ സമയത്ത് വേദങ്ങൾ ദുഷിച്ച സമയമായിരുന്നു, നമുക്കറിയാം. അപ്പൊ ആ സമയത്ത് നമ്മ വളരെ സിമ്പിൾ ആയിട്ട് പറയണം. ഇപ്പൊ നന്നായിട്ട് ഒരു ക്ലാസ്സിൽ പല ടൈപ്പ് കുട്ടികൾ ഉണ്ടെങ്കിൽ ഓരോ കുട്ടികൾക്കും പറഞ്ഞു കൊടുക്കേണ്ട രീതി വ്യത്യസ്തമായിരിക്കും. മനസ്സിലായി? അപ്പൊ അത് തന്നെയാണ് ഓരോ കാലഘട്ടത്തിലും വ്യത്യസ്ത രീതിയായിരിക്കും പഠനം അല്ലെ? ഇപ്പൊ നമ്മള് ഒരു 50 വർഷം മുന്നുള്ള പഠന രീതി അല്ല ഇപ്പോഴത്തെ രീതി, വ്യത്യസ്തം. ഇത് തന്നെയാണ് ഇതിലും വരുന്നത്. ഹരേ കൃഷ്ണ. അത് വീണ്ടും മാറും, സക്കള് നമുക്കറിയാം. അതാണ് കലിയുഗം. ഇതൊക്കെ എന്താണ്? ത്രേതായുഗ കലിയുഗങ്ങളൊക്കെ എന്താണ്? കലിയുഗം അതിന് റിപ്പീറ്റ് ചെയ്യണാണ് അല്ലെ? അപ്പൊ ചോദിച്ചിട്ട് എന്തിനും കലിയുഗം റിപ്പീറ്റ് ചെയ്യണം, സ്റ്റോപ്പ് ചെയ്താൽ പോലും. കലിയുഗം, ത്രേതായുഗം, സത്യയുഗം, ദ്വാപരയുഗം ഒക്കെ ഇങ്ങനെ റൊട്ടേഷൻ ആണ് അല്ലെ? അപ്പൊ ഇത് കുറെ കാലം കഴിയുമ്പോൾ വീണ്ടും കേടാവും, വീണ്ടും നന്നാക്കും, വീണ്ടും കേടാവും. ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പരിത്രാണാൻ സാധുവിന വിനാശായ ചതുഷ്കൃത എന്നൊക്കെ പറഞ്ഞത് അതാണ്.
ഇത് അതും പഠിച്ചിട്ടുള്ളതാണ്. ഇതൊക്കെ നമ്മൾ ഭഗവാൻ ആദ്യമേ പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ കാലക്രമേണ ഇത് നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ ഒരു റൊട്ടേഷനാണ്. ഹരേ കൃഷ്ണ. അതിപ്പോ അവ്യക്തികവാദികൾ എന്ന് പറയുമ്പോ മായാവാദികളുടെ മായാവാദികളും അവ്യക്തിവാദികളും ചെറിയ വ്യത്യാസമുണ്ട്. മായ എന്ന് പറഞ്ഞാൽ അല്ലാതെ മായയായി അവരെ. അവ്യക്തിവാദികൾ എന്ന് പറഞ്ഞത് ഭഗവാന് രൂപമില്ല, ഭഗവാൻ അത്രേ ഉള്ളൂ. അവരെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അവ്യക്തിഗതികൾ, അവർക്ക് രൂപമില്ലാത്ത അവസ്ഥ. ഭഗവാൻ ഉണ്ട്, ഒരു ചൈതന്യം ഉണ്ട്, ഒരു ശക്തി ഉണ്ട്, ഇതെല്ലാതെ കൺട്രോൾ ചെയ്യുന്നുള്ള വിശ്വാസം, നോ ഡൗട്ട്. ബാക്കി ഒക്കെ ഓക്കെയാണ്. പക്ഷെ രൂപത്തെ അവര് അത് ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചിന്തിക്കുന്നത് നമ്മളെ സാധാരണ രീതിയിലാണ്. ഇത്രയും കഴിവുള്ള ഒരു വ്യക്തിക്ക് ഒരു രൂപം എങ്ങനെ ഉണ്ടാവും? അതായത് ഒരാറ്റം, ഇതൊക്കെ അതിന്റെ ഒരേ നിയമങ്ങൾ അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഒക്കെ നിയമത്തിന്റെ മുകളിലാണ് അല്ലെ? പ്രകൃതിക്ക് ഒരു നിയമമുണ്ട്. ആ നിയമം നടപ്പിലാക്കുന്നത് ഒരു പവറാണ്. ആ പവർ ഫിനിഷ്. ഇതില് നേരെ തിരിച്ച് വ്യക്തിഗതവാദികളില് നമ്മള് അതൊരു സങ്കല്പം, വ്യക്തി ഉണ്ട്. അതെങ്ങനെയാ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളാ. ഇത്രയും ചെയ്യാൻ കഴിയുന്ന ഒരു വ്യക്തിക്ക് പിന്നെ ഏത് രൂപം എടുക്കണോണ്ട് എന്താ രൂപമില്ലാതെ ഏത് രൂപം എടുക്കാലോ? എല്ലാ കഴിവും എല്ലാം ചെയ്യുന്ന വ്യക്തിക്ക് പിന്നെ ഏത് രൂപം എടുക്കണോണ്ട് എന്താ പ്രശ്നം? അതാണ് ഭഗവാൻ അവതരിക്കണം എന്ന് പറഞ്ഞത്. അവതാരണം, മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങുകയാണ് ഭഗവാൻ അല്ലെ? അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഭൂമിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ മനുഷ്യരൂപം എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഭഗവാൻ മനുഷ്യനല്ല. അങ്ങനെയല്ല പറഞ്ഞു. മൂടന്മാരും അങ്ങനെ ചിന്തിക്കുന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചില്ലേ? അപ്പൊ അതാണ്. അങ്ങനെ പല രീതിയിൽ ഇങ്ങനെ പല സ്റ്റെപ്പുകളുണ്ട്. അപ്പൊ വൈഷ്ണവ രീതിയിൽ, വൈഷ്ണവ ചിന്താഗതി അനുസരിച്ച് വളരെ സിമ്പിൾ കൺസെപ്റ്റ് ആണ്. ഭഗവാൻ ഉണ്ട്, ഭഗവാൻ ഉണ്ടെന്ന് ചിന്തിക്കുന്നു അല്ലേ പ്രഭു? ചിന്തിക്കുന്നു ഭഗവാൻ ഉണ്ട്, ഭഗവാൻ എല്ലാ പവറിലും, ഭഗവാൻ അതെല്ലാം ചെയ്യണം. ഫിനിഷ്. പല ചിന്താഗതി വ്യത്യാസം വന്നിട്ടുണ്ട്. അതാണ് പല ബ്രാഞ്ച്. പ്രത്യേകിച്ച് സനാതന ധർമ്മത്തില് അനവധി ബ്രാഞ്ചുകൾ വരാൻ കാരണം ഒരു കാര്യമാണ്. അതാണ് വൈഷ്ണവര് ഏറ്റവും ഉയർന്ന തലത്തിൽ വരുന്നത്. ബ്രാഹ്മണരെക്കാളും ഉയർന്ന ഏറ്റവും ഇതിന്റെ എല്ലാ ലക്ഷ്യം ഒരു സത്യത്തിലേക്കാണ്. അത് പഠിക്കാൻ ഈശവാസുപനിഷത്തിൽ പഠിക്കും. അതിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ വിട്ടുപോയി. ഫസ്റ്റ് ശ്ലോകം ആരെങ്കിലും ഓർമ്മ ഉണ്ടോ? അതന്നെ പൂർണ്ണമതം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളെ വേദങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഉപനിഷത്താണ് ഈശവാസുപനിഷത്ത്. ആ ഈശവാസുപനിഷത്തില് പ്രണമിക്കണ മന്ത്രം, പ്രണാമ മന്ത്രം എന്ന് പറഞ്ഞത് ഇതാണ്. ആ പ്രണാമ മന്ത്രത്തിൽ ക്ലിയർ ആയിട്ട് ഒന്നിൽ നിന്നാണ് മറ്റൊന്ന്. അപ്പൊ ഒന്ന് എവിടെ നിന്ന് തുടങ്ങി? ആയ ഒന്നാണ് ഭഗവാനിൽ നിന്ന്. ഹരേ കൃഷ്ണ. ഉപനിഷത്ത് ആരെ എഴുതിയ പ്രഭുജി? അത് ഈശോ ഉപനിഷത്ത് വേദവ്യാസന്റെ അല്ലേ? ശരിക്കും നമ്മൾ പറയുമ്പോൾ വേദവ്യാസം പറഞ്ഞു കഴിഞ്ഞാലും വേദങ്ങൾ ഉപനിഷത്തിന്റെ ഭാഗങ്ങളായിട്ട് വേദങ്ങളുടെ പാർട്ടായിട്ടാണ് ഉപനിഷത്തുകൾ വരുന്നത്. ഒരു ബുക്ക് എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ തന്നെയാണ് ഉപനിഷത്ത്. മനസ്സിലായി? ഒരു വേദം ഒരു ബുക്കാണെന്ന് വെച്ചാൽ അതിന്റെ ഉള്ളിൽ തന്നെയാണ് ഉപനിഷത്തുകൾ വരുന്നത്. അപ്പൊ നമുക്ക് ജനറൽ ആയിട്ട് പറയാം ഇതിന്റെ എല്ലാത്തിന്റെയും ഉപജ്ഞാതാവ് അല്ലെങ്കിൽ എഴുതിയത് ആരാണ്? വേദവ്യാസം എന്ന് പറയാം. ശരിക്കും ഡീറ്റെയിൽ ആയിട്ട് നോക്കുമ്പോ അങ്ങനെയല്ല. പല ഗ്രന്ഥങ്ങൾക്കും പല വേദങ്ങളിൽ തന്നെ നമുക്കറിയാം ഏതൊക്കെയാണ് ഋഗ്വേദം, യജുർവേദം, അഥർവേദം, ഇങ്ങനെ ജനറൽ ആയിട്ട് തിരിച്ചിട്ടുണ്ട്. അത് തന്നെ പല മഹർഷിമാരും എഴുതിയിട്ടുള്ളത്. അതായത് നമ്മള് വേറെ രീതി പറഞ്ഞു കഴിഞ്ഞാല് ഒരു ബുക്ക്, ഈ ബുക്ക് തന്നെ ഭക്തിരസാമൃത സിന്ധു പബ്ലിഷ് ചെയ്തു അല്ലെ? അപ്പൊ നമ്മള് നോക്കുമ്പോ നമ്മള് അത് പേര് നോക്കിയപ്പോൾ ആര് പേരുണ്ട് വന്നത്? ശ്രീലരൂപ ഗോസ്വാമി അല്ലെ? ശ്രീലരൂപ ഗോസ്വാമി തന്നെയാണ്. ഇപ്പൊ ഇത് നോക്കുമ്പോ എല്ലാം നമുക്കറിയാലോ പല ഗ്രന്ഥങ്ങളും കോട്ട് ചെയ്തിട്ടുണ്ട് അല്ലെ? പലവരും കോട്ട് ചെയ്തിട്ടുണ്ട് അല്ലെ? ചൈതന്യ മഹാപ്രഭു ഉണ്ട് എന്നത് പല ഗ്രന്ഥങ്ങളും പല കാര്യങ്ങളും കോട്ട് ചെയ്തിട്ടുണ്ട്. വലിയ വലിയ മഹാന്മാര് അതിലുണ്ട്. പക്ഷെ അതൊന്നും ക്രോഡീകരിച്ചെടുത്തു അല്ലെ?
എല്ലാം കൂടെ ക്രോഡീകരിച്ചു. അതാരാണ് ചെയ്തത്? രൂപഗോസ്വാമി. ഗോസ്വാമി. എന്നതുപോലെ വേദങ്ങള് പലയിടത്തും കിടന്നൊക്കെ ഒന്ന് ക്രോഡീകരിച്ച് ഒന്ന് സെറ്റ് ചെയ്ത് തന്നു. അതിനെ ഉപദേശങ്ങളാക്കി. അപ്പൊ അതിൽ ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടീസ് ഉണ്ട്, പലർക്കും പലതായിട്ട് ഡ്യൂട്ടീസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഒരു വേദം എഴുതിയത് തന്നെ പല വ്യക്തികളാണ്. അവരെ പേരുകളൊക്കെ ഉണ്ട് ഓരോ വേദത്തിൽ. ഉപനിഷത്തുകളുണ്ട്. ഓരോ ഉപനിഷത്തുകളിലും നമ്മൾ കാണുമ്പോ അറിയാം ഗുരു ശിഷ്യ സംവാദമാണ്. ഓരോ ഗുരുവും ശിഷ്യന്മാരും തമ്മിലുള്ള സംവാദങ്ങളാണ് വരുന്നത്. അതിൽ ഈശവാസം എടുക്കുമ്പോ പറയാം, നിങ്ങൾ കൺഫ്യൂസ് ആവും. ഓക്കെ, ഈശവാസം എടുക്കുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ട് അതൊക്കെ. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ കരാജമുനി നിമാരാജൻ രാജൻ ആദ്യം ഉപേക്ഷിച്ചിട്ട് പിന്നെ അടുത്തൊരു അഗസ്ത്യ സംഹിത. വേദഗ്രന്ഥങ്ങൾ ക്രമീകരണ തത്വങ്ങൾ ഒന്നും ജീവമുക്താക്കന്മാർക്ക് ബാധകമല്ലാത്തതുപോലെ മതാനുഷ്ഠാന തത്വങ്ങൾ ഒന്നും തന്നെ ശ്രീരാമചന്ദ്രൻ സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് ബാധകമല്ല. പിന്നെ അതായത് ഇത് തന്നെ പറയണം, അഗസ്ത്യ സംഹിതയിലും പറയണത് ഇത് തന്നെയാണ്. വളരെ സിമ്പിൾ ആണ്. ശരിക്കും ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നവർക്ക് വേറൊരു നിയമങ്ങൾ ആവശ്യമില്ല എന്നാ പറയുന്നത്. അപ്പൊ നമ്മളായിട്ടൊന്നും ഇതിനെ കമ്പയർ ചെയ്യരുത്. മനസ്സിലായ? ഇതൊക്കെ നമ്മളിപ്പോ പഠിക്കുന്നത് 12th ക്ലാസ്സിലത്തെ അല്ലെങ്കിൽ ഡിഗ്രിയിലത്തെ പല കാര്യങ്ങളാണ് പഠിക്കുന്നത്. നമ്മൾ LKG സ്റ്റുഡൻസ് ആണ്. അങ്ങനെ കാര്യം ഉണ്ടെന്ന് നമുക്കറിയാമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് പറഞ്ഞത് ചൈതന്യ മഹാപ്രഭു പറഞ്ഞ കാര്യമെങ്കിലും നമ്മൾ ചെയ്യാം. നമ്മൾ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും. ICUലാണ് നമ്മൾ ഓക്സിജൻ എടുക്കുന്ന സമയം. ഇപ്പൊ അതിനുള്ളില് നമുക്കൊരു ആപ്പിളിന് നല്ല ഇതൊക്കെ ഉണ്ട്. നമ്മൾ പഠിപ്പിക്കുന്ന പോലെ ആപ്പിള് നല്ല പ്രോട്ടീൻ ആണ്, അല്ലെങ്കിൽ പല കാര്യങ്ങൾ അതിലുണ്ടെന്ന് പല കാര്യം ശരിയാണ്. പക്ഷെ നമുക്ക് അതൊക്കെ എടുത്ത് കഴിക്കാനുള്ള പവർ ഇല്ല. നമ്മൾ എന്താ, ഓക്സിജൻ വേണം. നമുക്കാണ് മിനിമം ഇത്രയെങ്കിലും നമ്മൾ ചെയ്യണം എന്ന് പറയുന്ന കാര്യം. മൂന്ന് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞില്ലേ? പിന്നെ അടുത്തത് ശ്രീമദ് ഭാഗവതത്തിൽ കരാജമുനി കരാജമുനി മഹാരാജനോട് പറയുന്നത്, അബദ്ധവശാലോ യാദൃച്ഛികമായി അയാൾ നിശ്ചിത കർമ്മങ്ങൾ വല്ലതും ചെയ്തു പോയാൽ തന്നെ അതിന് പ്രാശ്ചിത്തമോ ശുദ്ധികർമ്മമോ ചെയ്യേണ്ടതില്ല. ഹൃദയത്തിൽ ഭാഗം കുടികൊള്ളുന്നുകൊണ്ട് ഭക്തന്റെ യാദൃച്ഛിക തെറ്റും അദ്ദേഹം കരുണപൂർവ്വം ക്ഷമിക്കും, തിരുത്തുകയും ചെയ്യും. അതാ ഭാഗവതത്തിൽ വീണ്ടും പറയാണ്, പല ഉദാഹരണങ്ങൾ എടുത്ത് പറയാണ്. നമ്മ അറിയാതെ എന്തെങ്കിലും തെറ്റ് ചെയ്തു പോയി കഴിഞ്ഞാൽ തന്നെ ഭഗവാൻ അത് ക്ഷമിക്കുകയും അത് തിരുത്താനുള്ള മാർഗങ്ങൾ നമുക്ക് ചെയ്തു തരും. അതാണ് ഭക്തിയുടെ അല്ലെങ്കിൽ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിനുള്ള ഗുണം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ അർദ്ധദൈവങ്ങളെ പറ്റി ആരാധിക്കുന്നതിന്റെ കാര്യം പറയാണ്. ഖരാജമുനി നിമ മഹാരാജനോട് പറഞ്ഞു, രാജൻ അർദ്ധദൈവങ്ങളെ ആരാധിക്കുന്ന ഉപേക്ഷിച്ചിട്ട് ശക്തി മുഴുവനും ഭഗവാനിൽ കൃഷ്ണന് ഭക്തിയുദ്ധ സേവനം നടത്തുന്ന കേന്ദ്രീകരിക്കുന്ന ഭഗവാൻ ഏറ്റവും പ്രിയങ്കരനാണ്. ഭാഗവത്തിൽ പറയാണ്. മറ്റുള്ള അർദ്ധദൈവങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാറാണ്, മറ്റുള്ള ദേവന്മാര് അല്ലെ? അപ്പൊ ദേവന്മാരെ നമ്മളെ എനർജി നമുക്കറിയാം. നമ്മളെ ഏതെങ്കിലും ഒരു പോയിന്റില നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പാടുള്ളൂ. എല്ലാത്തിലും പോയി കഴിഞ്ഞാൽ നമുക്ക് പവർ കുറയും. അപ്പൊ അതാ പറയുന്നത്, ഭഗവാന് വേണ്ടി മാക്സിമം ഉപയോഗിക്കും. മറ്റുള്ള ചെയ്യണ്ടെന്നല്ല പറയുന്നത്, ഭഗവാന് വേണ്ടി കൂടുതൽ നമ്മള് കാര്യങ്ങൾ ചെയ്യാം. ഇപ്പൊ നമ്മളെ പല ക്ലാസ്സിലും പലരും പല ദേവത സങ്കല്പം ആരാധിക്കുന്നുണ്ട്. അപ്പൊ അവരോട് അത് ശരിയല്ല, അങ്ങനെയല്ല, അത് ചെയ്തോ, പക്ഷെ ഭഗവാന്റെ കാര്യത്തിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാം. ഒരു വീട്ടിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ള വ്യക്തിക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന പോലെ ഭഗവാന്റെ കാര്യത്തിലേക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കും. അങ്ങനെ കൊടുത്ത് ലാസ്റ്റ് ഭഗവാനിലേക്ക് എത്തും. അതാണ് ഇതിൽ പറഞ്ഞത്. എന്തിരിക്കും ഭഗവാന്റെ പ്രിയങ്കരൻ. അങ്ങനെയുള്ള വ്യക്തിക്ക് ഭഗവാനിൽ മുഴുവനായിട്ട് നമുക്ക് എല്ലാ ഉദാഹരണങ്ങളും, ഇപ്പൊ നമ്മളെ നാട്ടിലത്തെ തന്നെ അറിയാം പൂന്താനത്തിന്റെ കഥ, എല്ലാവരും നമുക്ക് ഉദാഹരണങ്ങൾ അറിയാം. പിന്നെ അവരെ ഭഗവാന് പ്രിയങ്കരനായി മാറും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇത്തരം പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഇല്ല പ്രഭു. ഹരേ കൃഷ്ണ. ഇപ്പൊ മെയിനായിട്ട് പറഞ്ഞ പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ പരിശുദ്ധിയാണ് പറഞ്ഞത്. പരിശുദ്ധി എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് കിട്ടുന്ന കാര്യമാണ്, ഒറ്റയടി കിട്ടുന്നതല്ല. പരിശുദ്ധി എന്ന് പറയുമ്പോൾ ഭൗതികവും ആത്മീയവുമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഇല്ലാത്തൊരവസ്ഥ. ആ അവസ്ഥ എത്തുമ്പോഴാണ് നമ്മുടെ ആത്മാവ് പരിശുദ്ധമാവുന്നത്. ആ അവസ്ഥയിൽ എത്തുമ്പോഴാണ് പരിശുദ്ധമായിട്ടുള്ള ഭക്തിയുദ്ധ സേവനം ചെയ്യാൻ കഴിയുള്ളൂ എന്ന് പറയാം. പ്രഭുജി, ആത്മീയ ആഗ്രഹങ്ങൾ എന്ന് പറയുമ്പം അതും പഠിച്ചില്ലേ, മുക്തി, അതും ആഗ്രഹിക്കരുതെന്നല്ലേ? അതും അടക്കം ആഗ്രഹിക്കുന്നു. ഭഗവാന്റെ ലോകത്തിൽ പോയിട്ട് ഭഗവാന്റെ രൂപം കിട്ടും, ഭഗവാന്റെ ഐശ്വര്യം കിട്ടും എന്നൊക്കെ നമ്മൾ ചിന്തിക്കാൻ പാടില്ല.
ഭഗവാന് കിട്ടും എന്നുള്ള ചിന്താഗതി അടക്കം പാടില്ല. മനസ്സിലായി? അത്രയും ഉള്ളിലുള്ള ആഗ്രഹം, അത്രയും ആഗ്രഹം, അത്രയധികം സ്നേഹം. പിന്നെ ഇതിൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭക്തിയുത സേവനത്തിന് നിയമങ്ങളൊന്നുമില്ല. നിയമം എന്ന് പറഞ്ഞ രാജോ കുലോ അല്ലെങ്കിൽ ജാതിയോ ഇതായിട്ടോ ഇതിനൊന്നും ബന്ധമില്ല. അത് സ്കന്ദപുരാണത്തിന് ഉദാഹരണം വെച്ചാണ് പറയുന്നത്. പിന്നെ ഏതാണ് പിന്നെ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ഭക്തിയുത സേവനത്തിൽ പതനം വന്നാല് വിഷമിക്കേണ്ട, അത് ഭഗവാൻ സംരക്ഷിച്ചുകൊള്ളും എന്ന് പറഞ്ഞു തരാണ്. മറ്റുള്ളത് പോലെയല്ല. നമുക്ക് ശരിക്കും പറയണെങ്കിൽ നമുക്ക് അനവധി കടങ്ങൾ ഉണ്ടെന്നാ പറയുന്നത്. ആ കടം വീട്ടാൻ പറ്റില്ല. ഒരു കടം വന്ന് അടുത്ത കടം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമുക്ക് അതിന് പറഞ്ഞത്, നമ്മൾ മെയിൻ ആയിട്ട് പറഞ്ഞത് എന്താണ്, ദേവന്മാരോടുള്ള കടം അല്ലെ? ദേവന്മാരോട് എങ്ങനെ കടം വരും? നമുക്ക് ദേവന്മാരോട് എങ്ങനെ കടം വരുന്നത്? വായുജലം വായുജലം അല്ലെ? വായു തരുന്നത് വായു ഭഗവാൻ, ജലം തരുന്നത് വരുണ ഭഗവാൻ അല്ലെ? അപ്പൊ ഓരോരുത്തരും കടണം, നമുക്ക് കടണ് തരുന്നത്. ഇതൊക്കെ കഴിയുമ്പോ തിരിച്ചു കൊടുക്കണം നമ്മള് അല്ലെ? നമ്മ മരണത്തിന് ശേഷം ഇതൊക്കെ തിരിച്ചു കൊടുക്കും. നമുക്ക് മരണത്തിന് ശേഷം നമ്മൾ പറയല്ലേ പഞ്ചഭൂതത്തില് പഞ്ചഭൂത നിർമ്മിതമാണ്. നമ്മളെ മരണശേഷം ഇതെങ്ങോട്ട് കൊടുക്കും? അവർക്ക് കൊടുക്കും അല്ലെ? അതായത് വായു ഭഗവാന് വായു കൊടുക്കും. അങ്ങനെ 5 ഭൂതങ്ങൾ 5 സാധനങ്ങൾ കൊടുക്കും. നമ്മൾ ഫ്രീ ആണ്. അത് കഴിഞ്ഞിട്ട് അടുത്ത ശരീരം എടുക്കുക. അപ്പൊ നമുക്ക് കടം കിട്ടി, നമുക്ക് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് വീണ്ടും അടുത്തേക്ക് ഇറങ്ങും, വേറൊരു ശരീരം കിട്ടും, വീണ്ടും അവർക്ക് കടം വാങ്ങി. അപ്പോഴും വാങ്ങിക്കും കടം. അപ്പൊ നമ്മള് ഭൗതിക ലോകത്തുള്ളിടത്തോളം കാലം കടക്കാരനാണ് എന്നാണ് പറയുന്നത്. അതിന് ദേവന്മാർ, പൂർവ്വപിതാക്കൾ, ഋഷിമാർ, മൃഗങ്ങൾ അല്ലെ, ചുറ്റുപാടുള്ള ജീവങ്ങളൊക്കെ ആയിട്ട് അവരായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അവരില്ലാണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റുമോ? നമുക്ക് ഒറ്റയ്ക്ക് കൂടി ലോകത്ത് ജീവിക്കാൻ പറ്റില്ല. ജീവങ്ങളായിട്ട് കടണം. അതാണ് പറയുന്നത്. പിന്നെ ഇത്രേ ഉള്ളൂ അല്ലേ പറഞ്ഞത്? ദേവകടം, പിന്നെ ദേവന്മാർക്കുള്ള കടം, എല്ലാ കടങ്ങളാണ് നമ്മളായിട്ട് ദേവന്മാരുണ്ട്, പൂർവ്വപിതാക്കള്, ഋഷിമാർ, മൃഗങ്ങളോട് മൊത്തത്തിൽ സമൂഹത്തോട് കടപ്പാട്. അതന്നെ. നമ്മളല്ലെങ്കിൽ കടക്കാരനാണ്. മുമ്പിൽ വന്നതോടുകൂടി അതിനേലും വലിയ കടക്കാരനാണ്. അതന്നെ. കടം വീട്ടണെങ്കിൽ ഭഗവാനോട് എന്ന് പറയണം, എന്റെ കടം ഒന്ന് വീട്ടിൽ തരണം, എനിക്ക് ഇവിടെ മതിയായി കടം, എനിക്കിന്റെ മുകളിൽ കടാണ് ഭഗവാനെല്ലാം തീർത്തു തരണം. അതിപ്പോ ഭഗവാൻ തന്നെ പറയണ സർവധർമ്മ പരിധി, അല്ലാതെ നീ വിട്. ഈ ധർമ്മണ് വിടാൻ പറഞ്ഞ, അധർമ്മല്ല. ധർമ്മണ് വിടാൻ പറഞ്ഞത്, അധർമ്മത്തെ പറ്റി ഭഗവാൻ പറയുന്നില്ല. വേറെന്തെങ്കിലും സംശയം ഉണ്ടോ? നമ്മൾ ഈ കടം നാമം ജപിച്ച് അങ്ങനെ ആകുമ്പോഴേ കടം അങ്ങ് തീരുമല്ലേ പ്രഭു? നാമം ജപിച്ചാൽ കടം തീരുന്നല്ല, നാമം ജപിക്കുന്നുള്ളൂ ഭഗവാനിലേക്ക് അടുക്കണം നമ്മൾ. അല്ലാണ്ട് നാമം ജപിച്ച് കടം തീരില്ല, നമ്മുടെ ജീവൻ പോകുമ്പോഴേ പോകും. കടല്ല തീരുന്നത്. കടം തീരാനുള്ള ഒരു പോംവഴി നമ്മ ഭഗവാനോട് ചോദിക്കണം. മനസ്സിലായി? കടം നമ്മള് ഭൗതിക ലോകത്തുള്ളിടത്തോളം കാലം കടത്തിന്റെ മുകളിൽ കടം. പക്ഷെ നമ്മൾ ഇവിടെ ആൾക്കാരൊന്നും വാങ്ങിക്കണതല്ല കടം. നമ്മള് കടക്കാരനാണെന്ന് പറഞ്ഞ അതിന് ഉദാഹരണം ഋഷിമാര്, പൂർവ്വപിതാക്കന്മാർ, ദേവന്മാര്, ഇവരായിട്ട് കടം, ജീവജാലങ്ങൾ ഇവരായിട്ട് കടണം അല്ലെ? ഇവരായിട്ട് കടം നമ്മൾ നിൽക്കും. അപ്പൊ എനിക്ക് മാത്രം കടക്കാരനല്ല, ഞാൻ അങ്ങനെ പറഞ്ഞാണ് ഏറ്റവും വലിയ കടക്കാരൻ. ശരി. അപ്പൊ വേറെ ഒന്നുമില്ലല്ലോ സംശയങ്ങള്? പഴയ ലിങ്കിൽ തന്നെ ഇനി അടുത്ത ക്ലാസ് കയറാം അല്ലേ? അല്ലേ മാതാജി പറയാം. മാതാജി കൺഫേം ചെയ്ത്. പ്രഭു തിങ്കളാഴ്ച തൊട്ട് അവര് ഇരിക്കുക. ഞാൻ പിന്നെ പറഞ്ഞാണ് തിങ്കളാഴ്ച അവര് ഇറങ്ങി തന്നത്. ഏതാ? ഞാൻ ലിങ്കിന്റെ കാര്യം ഞാൻ ചോദിച്ചിട്ട് പറയാം.